രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ ഓം കൃഷ്ണ നമോ മാതാജി ഭഗവതേ പ്രണാമം. വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുതിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ ശ്രീ കൃഷ്ണ. ഹരേ ടെമ്പിൾ കൃഷ്ണ. ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും മാതാജി. സ്വാഗതം. ഹരേ ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ രണ്ടാമത്തെ സ്കന്ധം ഒന്നാമത്തെ അധ്യായം ഭഗവത് സാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യ പടി. അതില് നമ്മൾ എത്ര വരെ ശ്ലോകം എടുത്തു? 7 വരെയുള്ള ശ്ലോകങ്ങൾ അല്ല 10 വരെയുള്ള ശ്ലോകം നമ്മൾ എടുത്തു. 10 വരെ എടുത്തു. ഇന്ന് 11ാമത്തെ ശ്ലോകം എടുക്കണം. നമ്മൾ ഇന്നലെ കണ്ട ശ്ലോകത്തിൽ എന്താ നമ്മൾ പറഞ്ഞത്? ഇന്നലെ നമ്മൾ ശ്ലോകം 8, 9, 10 എടുത്തത് അല്ലെ. 8ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? ശുകദേവ ഗോസ്വാമി കുറിച്ച് സുഖദേവ ഗോസ്വാമി പറയാണ്, ദ്വാപര യുഗത്തിന്റെ അന്ത്യത്തില് സർവ്വവേദങ്ങൾക്കും തുല്യമായിട്ടുള്ള ആ ശ്രീമദ് ഭാഗവതം എന്ന മഹാപുരാണം തന്റെ പിതാവിൽ നിന്ന്, താൻ വ്യാസദേവനിൽ നിന്നാണ് അദ്ദേഹം അഭ്യസിച്ചതെന്ന് അദ്ദേഹം പറയാണ്. അതുപോലെ തന്നെ ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാന്റെ ശബ്ദ പ്രതിരൂപമാണ് എന്നാണ് പറയുന്നത്. ബ്രഹ്മസംഹിതം എന്നാണ് പറയുന്നത്. ഇത് ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മൾ അഭ്യസിക്കേണ്ടതെന്നും ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരാണ്. അത് കഴിഞ്ഞ് 9ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, താൻ ജന്മനാ തന്നെ മുക്താത്മാവാണ്, അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഭഗവാന്റെ ദിവ്യ ലീലകളിൽ ആകൃഷ്ടനായാണ് ഈ ഗ്രന്ഥം അഭ്യസിച്ചതെന്ന് ആര് പറയാണ്? ശുകദേവ ഗോസ്വാമി പറയാണ്. പിന്നെന്താ പറഞ്ഞത്? പരമസത്യത്തിന്റെ ആ വ്യക്തിഗത ഭാവത്തിലുള്ള ലീലകള് അചഞ്ചലമായിട്ടുള്ള അവ്യക്തിഗതവാദികളെ പോലും ആകർഷിക്കാൻ പ്രാപ്തമാണെന്ന് അതിലൂടെ പറയാണ്. കാരണം ശുകദേവ ഗോസ്വാമി ആരായിരുന്നു? അദ്ദേഹം ബ്രഹ്മത്തിൽ, അതായത് അവ്യക്തിഗത ബ്രഹ്മത്തിൽ വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പക്ഷെ പിന്നീട് ഭഗവാന്റെ ലീലകളിൽ ആകൃഷ്ടനായിട്ടാണ് അദ്ദേഹം ആരായിട്ട് മാറുന്നത്? ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തിൽ ഭഗവാനെ ആരാധിക്കാനായിട്ട് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത് വ്യക്തിഗത ഭാവത്തിലുള്ള ലീലകൾ അചഞ്ചലരായിട്ടുള്ള അവ്യക്തിഗതവാദികളെ പോലും ആകർഷിക്കാൻ പ്രാപ്തമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയാണ്. അദ്ദേഹത്തിന്റെ അനുഭവത്തിലൂടെ തന്നെ അദ്ദേഹം അത് പറയാണ്. അത് കഴിഞ്ഞ് 10ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറയാണ്? പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ പരമഭക്തനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭാഗവതം ഉപദേശിച്ചു കൊടുക്കാമെന്ന് ആര് പറയാണ്? ശുകദേവ മഹർഷി പറയുന്നതാണ്. പിന്നെന്താ പറഞ്ഞത് 10ാമത്തെ ശ്ലോകത്തില്?
ശ്രദ്ധയോടും ആദരവും കൂടി ആയിരിക്കണം ഭാഗവതം കേൾക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ എന്താണ് പറഞ്ഞത്, ആ ശ്രദ്ധയോടും ആദരവോടും കൂടി ശ്രവിക്കുന്ന ഒരാൾക്ക് മുക്തിദായകനായിട്ടുള്ള ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. നമുക്ക് ഭഗവാനെ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും എന്നുള്ളത് ഈ ശ്ലോകത്തിൽ നമുക്ക് പറയാണ്. ഹരേ കൃഷ്ണ. അത്രയല്ലേ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കണം ഭാഗവതം ശ്രവിക്കണം? അത് എങ്ങനെയുള്ളവരിൽ നിന്നായിരിക്കണം ശ്രവിക്കേണ്ടത്? ആത്മസാക്ഷാത്കാരം നേടിയവരിൽ നിന്നായിരിക്കണം ശ്രവിക്കേണ്ടത്. അത് ശ്രദ്ധയോടും ഭക്തിയോടും കൂടിയായിരിക്കണം, വിശ്വാസത്തോടും കൂടിയായിരിക്കണം നമ്മളത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മളെ അത് പരമസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുന്നുള്ളത് നമുക്ക് ആ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. അത് കേൾക്കേണ്ടത് യഥാർത്ഥ പ്രതിനിധികളിൽ നിന്നായിരിക്കണം ശ്രവിക്കേണ്ടതും കൂടിയിട്ട് അവിടെ പറയുന്നുണ്ട്. അപ്പൊ അതുവരെയാണ് നമ്മൾ എടുത്തത്. ഇനി 11ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 11. ഏതൻ നിർവിദ്യമാനാത്മാനാം ഇച്ഛതാമകുതോ ഭയം യോഗിനാം നൃപനിർണീതം ഹരേർനാമാനുകീർത്തനം. ഏതൻ നിർവിദ്യമാനാനാം ഇച്ഛതാമകുതോ ഭയം യോഗിനാം നൃപനിർണീതം ഹരേർനാമാനുകീർത്തനം. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നൃപനിർണീതം നൃപനിർണീതം വാർത്തയുണ്ട്. ഏതർ ഇതാകുന്നു നിർവിദ്യമാനാനാം ഭൗതികമായ എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണമായി സ്വതന്ത്രരായവരുടെ ഇച്ഛതാം എല്ലാവിധ ഭൗതിക ആനന്ദങ്ങളും ആഗ്രഹിക്കുന്നവരുടെ അകുത ഭയം എല്ലാ ഭയങ്ങളിൽ നിന്നും സന്ദേഹങ്ങളിൽ നിന്നും മുക്തനാകുക. യോഗിനാം ആത്മസംതൃപ്തിയുള്ള എല്ലാവരുടെയും നൃപ രാജാവേ നിർണീതം അവർ അവിതർക്കിതമായ സത്യം ഹരേ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദിവ്യനാമം പ്രാധാന്യമുള്ള വ്യക്തിക്കു പിമ്പെ, അതായത് ആചാര്യനു പിമ്പെ കീർത്തനം വിവർത്തനം ഭാവാർത്ഥം ശീലപ്രഭുപാദി കി ജയ്. വിവർത്തനം. അല്ലയോ രാജാവേ, മഹാ അധികാരികളുടെ ശ്രേഷ്ഠരായ പ്രമാണികരുടെ പാത പിന്തുടർന്നുകൊണ്ടുള്ള നിരന്തര ഭഗവത് നാമജപം ഭൗതിക ആഗ്രഹങ്ങളില്ലാത്തവരും എല്ലാ ഭൗതിക സുഖകാംക്ഷികളും അതീന്ദ്രിയ ജ്ഞാനത്താൽ ആത്മസംതൃപ്തി നേടിയവരും ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും നിർഭയവും നിസ്സന്ദേഹവുമായ വിജയത്തിലേക്കുള്ള വഴിയാകുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ പറയണത്? അല്ലയോ രാജാവേ, രാജാവിനോട് പറയാണ്, പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയാണ്, മഹാ അധികാരികളുടെ ശ്രേഷ്ഠരായ പ്രമാണികരുടെ പാത പിന്തുടർന്നുകൊണ്ടുള്ള നിരന്തരമായിട്ടുള്ള നാമജപം ഭൗതിക ആഗ്രഹങ്ങളില്ലാത്തവരും എല്ലാ ഭൗതിക സുഖകാംക്ഷികളും അതീന്ദ്രിയ ജ്ഞാനത്താൽ ആത്മസംതൃപ്തി നേടിയവരും ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും നിർഭയവും നിസ്സന്ദേഹവുമായിട്ടുള്ള വിജയത്തിലേക്ക് ഉള്ള വഴിയാണെന്നുള്ളത് ഇവിടെ ശുകദേവ മഹർഷി തീർത്ത് പറഞ്ഞു തരാണ്. ഭാവാർത്ഥം ശീല പ്രഭുപാദി കി ജയ്. മുകുന്ദനുമായി ബന്ധം സ്ഥാപിച്ചെടുക്കേണ്ടതിന്റെ ആവശ്യകത്വത്തെ കുറിച്ച് മുൻ ശ്ലോകങ്ങളിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. വിവിധ യത്നങ്ങളിൽ കൂടി വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്ന ഇത്തരം മനുഷ്യരുണ്ട്. അവർ പൊതുവെ പരമാവധി ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഭൗതികവാദികളാണ്. അതിനടുത്ത സ്ഥാനത്തുള്ള അതീന്ദ്രിയവാദികൾ ഭൗതിക ആനന്ദത്തിന്റെ സവിശേഷ സ്വഭാവത്തെക്കുറിച്ച് പൂർണ്ണജ്ഞാനം കൈവരിച്ചവരാകിയാൽ അത്തരം മായാമോഹിത ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിലൂടെ ഏറെക്കുറെ സ്വയം തൃപ്തരാണവർ. ഇവിടെ പറയുന്നത് മുക്തിദായകനായിട്ടുള്ള മുകുന്ദനുമായിട്ട് ബന്ധം എടുക്കേണ്ടതിന്റെ മഹാ ആവശ്യകതയെ കുറിച്ച് മുന്നത്തെ ശ്ലോകങ്ങളിൽ ഇപ്പോ നമുക്ക് ബോധ്യപ്പെടുത്തി തന്നു ശുകദേവ മഹർഷി. വിവിധ യജ്ഞങ്ങളിൽ കൂടി വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്ന ഇത്തരം മനുഷ്യരുണ്ട്. അപ്പൊ പലതരത്തിലുള്ള യജ്ഞങ്ങളിലൂടെ വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള മനുഷ്യരുണ്ട്. അവരെങ്ങനെയാണ്?
ഭൗതിക സുഖാനുഭവങ്ങൾ ആസ്വദിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് ഇവര് ഭൗതികവാദികള്. അതിനടുത്ത സ്ഥാനത്തുള്ള അതീന്ദ്രിയവാദികളോ ആ ഭൗതിക ആനന്ദത്തിന്റെ സവിശേഷ സ്വഭാവത്തെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം കൈവരിച്ചതായതുകൊണ്ട് അവർക്ക് അതിലോട് താല്പര്യം ഉണ്ടാവില്ല. അവരെങ്ങനെയാണ് ആ മായാമോഹിതരായിട്ടുള്ള ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നവരാണ് ആര്? ഈ അതീന്ദ്രിയവാദികള്. ആത്മസാക്ഷാത്കാരത്തിലൂടെ ഏറെക്കുറെ സ്വയം തൃപ്തരാണ് ആര്? ഈ അതീന്ദ്രിയവാദികള്. ഭൗതിക ലോകത്തെ സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കണമെന്നോ ഭൗതിക ലോകത്തിൽ നിന്നും നിർമുക്തമാകണമെന്നോ ആഗ്രഹമില്ലാത്ത ഭഗവത് ഭക്തരാണ് അതിനു മുകളിലുള്ളത്. അപ്പൊ മൂന്നാമത്തെ കൂട്ടർ എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. അവരെ കുറിച്ച് എന്താ പറയുന്നത്? ഭഗവാന്റെ ഭക്തന്മാര് ഭൗതിക ലോകത്തിൽ നിന്നും നിർമുക്തമാകണമെന്ന് ആഗ്രഹമില്ലാത്ത, അതായത് അവര് പറയുന്നത് സ്വയം ഭൗതിക ലോകത്തെ സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കണമെന്നോ ഭൗതിക ലോകത്തിൽ നിന്നും നിർമുക്തമാകണമെന്നോ ആഗ്രഹമില്ലാത്ത ഭഗവത് ഭക്തരാണ് അതിനു മുകളിലുള്ളത്. അപ്പൊ മൂന്നാമത്തെ കൂട്ടരാരാണ്? ഭഗവാന്റെ ഭക്തന്മാര്. അവർ സദാ ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്തോഷത്തിന്റെ പിന്നാലെയാണ്. അപ്പൊ അവരുടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? ഭഗവാന്റെ സന്തോഷമാണ് അവരുടെ ലക്ഷ്യം. അവരുടെ ഏക ലക്ഷ്യം ഭഗവാൻ കൃഷ്ണന്റെ തൃപ്തിയാണ്. ഒന്നും സ്വന്തം കണക്കിൽ വേണമെന്ന ആഗ്രഹം ഭഗവത് ഭക്തർക്കില്ല. ഭഗവാൻ ആഗ്രഹിക്കുന്ന പക്ഷം എല്ലാവിധ സുഖ സൗകര്യങ്ങൾ സ്വീകരിക്കുവാനും അല്ലാത്ത പക്ഷം എല്ലാവിധ സുഖങ്ങളും മുക്തി പോലും ഉപേക്ഷിക്കാനും ഭക്തൻ തയ്യാറാണ്. അവർക്ക് ആവശ്യം ആത്മസംതൃപ്തിയല്ല, ഭഗവാന്റെ തൃപ്തി മാത്രമാണ്. അപ്പോ ഭഗവാന്റെ ഭക്തന്മാരുടെ പ്രത്യേകത എന്താണ്? അവരുടെ ലക്ഷ്യം ഒരിക്കലും ആത്മസംതൃപ്തിയല്ല. അവരെപ്പോഴും എന്താണ് ലക്ഷ്യമാക്കുന്നത്? ഭഗവാന്റെ സംതൃപ്തിയാണ് അവർ ലക്ഷ്യമാക്കുന്നത്. ഭഗവാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എല്ലാ സുഖ സൗകര്യങ്ങളും അവർ സ്വീകരിക്കും. ഭഗവാൻ നിരസിക്കുകയാണെങ്കിലോ എല്ലാ സുഖങ്ങളും മുക്തി പോലും അവര് ഉപേക്ഷിക്കാനും ആര് തയ്യാറാണ്? ഭക്തന്മാര് തയ്യാറാണ്. അപ്പൊ അവരൊരിക്കലും അവരുടെ സുഖവും സന്തോഷവും സംതൃപ്തിയല്ല നോക്കുന്നത്. ഭഗവാന്റെ സുഖം, ഭഗവാന്റെ സന്തോഷം, ഭഗവാന്റെ സംതൃപ്തിയാണ് ആരുടെ ലക്ഷ്യം? ഭഗവത് ഭക്തന്മാരുടെ ലക്ഷ്യം. ഈ ശ്ലോകത്തിൽ ശുകദേവ ഗോസ്വാമി ഭഗവാന്റെ ദിവ്യനാമത്തെ ആത്മജ്ഞാനപരമായി ജപിക്കുന്നതിനെ നിർദ്ദേശിക്കുന്നു. അപ്പോൾ ഈ ശ്ലോകത്തിൽ ശുകദേവ ഗോസ്വാമി എന്താ പറയുന്നത്? ഭഗവാന്റെ നാമം ജപിക്കുന്നതിനെ കുറിച്ചാണ്, ജപിക്കുന്നതിനാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. ദിവ്യനാമത്തെ ആത്മജ്ഞാനപരമായിട്ട് ജപിക്കാനാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. അപരാധ നിർമുക്തമായ ഭഗവത് നാമ ജപത്താലും ശ്രവണത്താലും ആദ്യം ഭഗവാന്റെ അതീന്ദ്രിയ രൂപത്തോടും പിന്നീട് ഭഗവത് ഗുണങ്ങളോടും അനന്തരം ലീലകൾ മുതലായവയോടും ഒരുവൻ അനുഭവമുണ്ടാകുന്നു. അപ്പൊ ഭഗവാന്റെ നാമം എങ്ങനെയാണ്? അപരാധ നിർമുക്തമായ നാമജപത്തിലൂടെ, അപരാധങ്ങളില്ലാത്ത, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ 10 നാമാപരാധം. ആ 10 നാമാപരാധങ്ങൾ ഇല്ലാതെ ഭഗവാന്റെ നാമം ജപിക്കുമ്പോ ആദ്യം നമുക്ക് എന്തിലാണ്? ശ്രവണം കൊണ്ടും പിന്നെ ഭഗവാന്റെ രൂപത്തോടും പിന്നീട് ഭഗവാന്റെ ഗുണങ്ങളോടും പിന്നെ ഭഗവാന്റെ ലീലകളോടും ഒരുവൻ അടുപ്പമുണ്ടാകും. അങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കേണ്ടപ്പോ അപരാധങ്ങൾ ഇല്ലാതെ നാമം ജപിച്ചു തുടങ്ങുമ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താണ്? ആ ശ്രവണത്തിന്റെ ഗുണം കിട്ടും. പിന്നീട് ഭഗവാന്റെ ആ ശ്രവണത്താലും ആദ്യം ഭഗവാന്റെ അപരാധ നിർമുക്തമായ നാമജപത്താലും ശ്രവണത്താലും അപരാധങ്ങളില്ലാതെ നമ്മൾ നാമം ജപിക്കുക. ആ ജപിക്കുന്ന നാമം നമ്മൾ കേൾക്കുമ്പോൾ ആദ്യം നമുക്ക് ഭഗവാന്റെ രൂപത്തോട് പിന്നീട് ഭഗവാന്റെ ഗുണങ്ങളോട് ഭഗവാന്റെ ലീലകളോട് ഒരുവന് അടുപ്പമുണ്ടാകും, അഥവാ ഒരുവൻ പരിചിതനായിത്തീരുന്നു. ആധികാരികതയുള്ളവരിൽ നിന്നും ശ്രവിച്ചറിഞ്ഞതിന് ശേഷം സദാ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കണം എന്നിവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അപ്പോൾ നാമം ജപിക്കണമെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് പറയുന്നത്? ആധികാരികതയുള്ളവരിൽ നിന്നും ശ്രവിച്ചറിഞ്ഞ ശേഷം. ആധികാരികതയുള്ളവരിൽ നിന്നും ശ്രവിച്ചറിഞ്ഞ ശേഷം എന്ന് വെച്ചാൽ എന്താണ്? ഒരു ഗുരുവിൽ നിന്നും നാമം സ്വീകരിക്കുക, ഹരിനാമ ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം അത് സദാ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കണം എന്നിവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ നാമം ജപിക്കേണ്ടത് ആധികാരികതയുള്ളവരിൽ നിന്നും ശ്രവിച്ചറിഞ്ഞ ശേഷം എന്ന് പറഞ്ഞാല് ആ ഹരിനാമ ദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ഭഗവാന്റെ ദിവ്യനാമം ജപിക്കണം എന്നിവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. പ്രാമാണികരിൽ നിന്നും ശ്രവിക്കുകയാണ് പ്രഥമവും പ്രധാനവുമായ ഘടകം എന്ന് ഇത് അർത്ഥമാക്കുന്നു. അപ്പൊ ആദ്യം നമ്മൾ വേണ്ടത് എന്താണ്? പ്രാമാണികരിൽ നിന്നായിരിക്കണം ശ്രവിക്കേണ്ടത്. അതാണ് പ്രഥമമായിട്ടും പ്രധാനമായിട്ടുള്ള ഘടകമായിട്ട് ഇവിടെ പറയുന്നത്. ദിവ്യനാമ ശ്രവണം ഒരുവനെ ക്രമേണ അദ്ദേഹത്തിന്റെ രൂപ, ഗുണ, ലീലകൾ മുതലായവ ശ്രവിക്കാനുള്ള താല്പര്യത്തിലേക്ക് ഉയർത്തുകയും അപ്രകാരം പടിപടിയായി ഭഗവത് മഹാത്മ്യങ്ങളെ ജപിക്കേണ്ടതിന്റെ ആവശ്യകത വളർന്നു വരികയും ചെയ്യുന്നു. അപ്പോ ദിവ്യനാമശ്രവണം, ആ ദിവ്യനാമം ശ്രവിക്കുമ്പോൾ ഒരു വ്യക്തിയെ ക്രമേണ അദ്ദേഹത്തിന്റെ
രൂപ, ഗുണങ്ങൾ, ലീലകൾ മുതലായവ ശ്രവിക്കാനുള്ള താല്പര്യത്തിലേക്ക് ഉയർത്തുന്നു. അപ്പോൾ ഭഗവാന്റെ ദിവ്യനാമം ശ്രവിച്ച് നമ്മളത് ജപിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ച് ശ്രവിക്കാനുള്ള താല്പര്യം നമ്മളിൽ ഉണർത്തുന്നു. അപ്രകാരം തന്നെ പടിപടിയായിട്ട് ഭഗവാന്റെ മഹാത്മ്യങ്ങളെ ജപിക്കേണ്ടതിന്റെ ആവശ്യകത നമ്മളിൽ വളർന്നു വരികയും ചെയ്യും. ഭക്തിയുടെ സേവന പുരോഗമനത്തിന് വേണ്ടി മാത്രമല്ല, ഭൗതികതയോട് വളരെയധികം അടുപ്പമുള്ളവർക്കും കൂടിയാണ് ഈ പ്രക്രിയ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രക്രിയ ഭക്തിയുടെ സേവന പുരോഗമനത്തിന് വേണ്ടി മാത്രമല്ല, പിന്നെന്താണ്, ഈ ഭൗതികതയോട് വളരെയധികം അടുപ്പമുള്ളവർക്കും ഈ പ്രക്രിയ നിർദ്ദേശിച്ചിരിക്കുകയാണ്. കാരണം ഭൗതികതയോട് വളരെ അടുപ്പമുള്ളവർക്ക് അതെങ്ങനെയാണ് പ്രയോജനപ്പെടുന്നത്? ഭഗവാനോട് അടുപ്പം വരുന്നതോടുകൂടി നമുക്ക് എന്തിനോട് അടുപ്പം കുറയും? ഭൗതികതയോടുള്ള താല്പര്യം നമുക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. ശ്രീ ശുകദേവ ഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ വിജയം കൈവരിക്കുന്നതിനുള്ള ഈ വഴി അദ്ദേഹത്താൽ മാത്രമല്ല മുൻഗാമികളായ മറ്റ് ആചാര്യന്മാരും സ്വീകരിച്ചിട്ടുള്ള സത്യമാണ്. അപ്പോൾ ശുകദേവ മഹർഷി പറയുന്നത്, വിജയം കൈവരിക്കുന്നതിനുള്ള ഈ പറഞ്ഞ വഴി, ഭഗവാന്റെ നാമജപത്തിന്റെ ഈ വഴി അദ്ദേഹം മാത്രമല്ല പറയുന്നത്, അദ്ദേഹത്തിന്റെ മുൻഗാമികളായിട്ടുള്ള മറ്റ് ആചാര്യന്മാരാലും സ്വീകരിച്ചിട്ടുള്ള സത്യം തന്നെയാണ്. ആകയാൽ മറ്റൊരു തെളിവിന്റെയും ആവശ്യമില്ല. വിവിധ വിഭാഗങ്ങളിലെ പുരോഗമനോത്മകരായ വിദ്യാർത്ഥികളുടെ മാതൃകാപരമായ അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമല്ല, കാമ്യകർമ്മികളായും ദാർശനികരായും ഭഗവത് ഭക്തന്മാരായും നേട്ടം കൈവരിച്ചവർക്കും ഇത് നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഇത് എന്താണ് പറയുന്നത്? പുരോഗമനോത്മുഖരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ മാതൃകാപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമല്ല ഈ പറഞ്ഞ കാര്യം. കാമികർമ്മികള് അല്ലെങ്കിൽ ദാർശനികര്, പിന്നെ ഭഗവാന്റെ ഭക്തന്മാര്, ഇങ്ങനെ നേട്ടം കൈവരിച്ച് എല്ലാവർക്കും വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. പത്മപുരാണത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്നത് പോലെ ഭഗവാന്റെ ദിവ്യനാമം അപരാധമുക്തമായും ഉച്ചത്തിലും ജപിക്കണമെന്ന് ശ്രീ ജീവഗോസ്വാമി നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പോൾ ജീവഗോസ്വാമി പറയുന്നത് എന്താണ്? ഭഗവാന്റെ ദിവ്യനാമം നമ്മള് അപരാധമുക്തമായിട്ട്, അപരാധമില്ലാതെ ഉച്ചത്തിലും ജപിക്കണം എന്നാണ് ജീവഗോസ്വാമി പറയുന്നത്. ഭഗവാന് സ്വയം സമർപ്പിതനായിക്കൊണ്ട് എല്ലാവിധ പാപങ്ങളിൽ നിന്നും ഒരുവൻ മുക്തനാകാൻ കഴിയും. അപ്പോൾ ഈ ഭഗവാന്റെ ദിവ്യനാമ ജപം നമ്മൾ അപരാധമില്ലാതെ നാമം ജപിക്കുകയാണെങ്കിൽ എന്താണ് പറയുന്നത്? ഒരുവന് സർവവിധ ഇതല്ലേ പേജ്? ഒരുവന് സ്വയം മുക്തനാക്കാൻ കഴിയും ഭഗവാന്റെ ദിവ്യനാമത്തെ. അപ്പോൾ പറഞ്ഞത് ഭഗവാന് സ്വയം സമർപ്പിതനായിക്കൊണ്ട് എല്ലാവിധ പാപങ്ങളിൽ നിന്നും ഒരുവന് സ്വയം മുക്തനാകാൻ കഴിയും. എങ്ങനെയാണെങ്കിൽ അപരാധങ്ങളില്ലാതെ ഉച്ചത്തില് നമ്മൾ നാമം ജപിക്കുമ്പോൾ ഭഗവാന്റെ ദിവ്യനാമത്തിൽ അഭയം പ്രാപിച്ചാൽ ഭഗവത് തൃപ്പാദത്തിങ്കൽ ഒരുവന് എല്ലാവിധ അപരാധങ്ങളിൽ നിന്നും സ്വയം വിമുക്തനാകാൻ സാധിക്കും. അപ്പോ ഭഗവാന്റെ ദിവ്യനാമത്തിൽ അഭയം പ്രാപിച്ചാൽ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പോ ഭഗവാൻ അഭയം പ്രാപിക്കുന്ന പോലെ തന്നെയാണ് എന്ത്? ഭഗവാന്റെ നാമത്തിൽ അഭയം പ്രാപിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ നാമത്തിൽ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ ഭഗവത് തൃപ്പാദത്തിങ്കൽ ഒരുവന് എല്ലാവിധ അപരാധങ്ങളിൽ നിന്നും സ്വയം വിമുക്തനാകാനായിട്ട് സാധിക്കും. എന്നാൽ ഭഗവാന്റെ ദിവ്യനാമപാദങ്ങളിൽ അപരാധം പ്രവർത്തിക്കുന്നവന് സ്വയം രക്ഷപ്പെടാൻ സാധ്യമല്ല. പക്ഷേ ഭഗവാന്റെ ദിവ്യനാമപാദങ്ങളിൽ, അതായത് ഭഗവാന്റെ നാമത്തില് അപരാധം പ്രവർത്തിച്ചാല് സ്വയം രക്ഷപ്പെടാനായിട്ട് സാധ്യമല്ല. അപ്പൊ അതായത് നാമപരാധം ചെയ്യാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം 10 അപരാധങ്ങൾ പത്മപുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോ നാമാപരാധം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്. നാമാപരാധം നമ്മൾ ഒരിക്കലും ചെയ്യരുത് എന്നാണ് പറയുന്നത്. ആ 10 നാമാപരാധങ്ങൾ പത്മപുരാണത്തിൽ പറയുന്നതാണ്. അതിൽ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന മഹാഭക്തന്മാരെ അധിക്ഷേപിക്കുക ഒന്നാമത്തെ അപരാധവും, രണ്ടാമത്തേത് ഭഗവാന്റെ ദിവ്യനാമത്തെ ലൗകികമായി കണക്കാക്കുന്നതുമാണ്. അപ്പോൾ അതില് ഏറ്റവും പ്രധാനപ്പെട്ട അപരാധമായിട്ട് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ, അതായത് ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന ഭക്തന്മാരെ അധിക്ഷേപിക്കുക, നിന്ദിക്കുന്നതാണ് ഒന്നാമത്തെ അപരാധവും. പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ദിവ്യനാമത്തെ ലൗകികമായിട്ട് കാണുന്നത് രണ്ടാമത്തെ അപരാധവുമായിട്ടാണ് കണക്കാക്കുന്നത്. സർവ പ്രപഞ്ചങ്ങളുടെയും നാഥനാണ് ഭഗവാൻ. ആകയാൽ അദ്ദേഹം വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്ത നാമങ്ങളിൽ അറിയപ്പെടുന്നു. എന്നാൽ അത് യാതൊരു തരത്തിലും ഭഗവാന്റെ പൂർണ്ണത്വത്തിന്റെ യോഗ്യതയില്ല. അപ്പൊ ഭഗവാൻ ആരാണ്? സർവവ്യാപിയാണ് ഭഗവാൻ, സർവ പ്രപഞ്ചങ്ങളുടെ നാഥനാണ് ഭഗവാൻ. പക്ഷേ
എന്ന് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് പറയുന്നത്? ഭഗവാന്റെ നാമം പല സ്ഥലങ്ങളിലെ പല നാമങ്ങളിലാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. എന്നാൽ അത് യാതൊരു തരത്തിലും എന്തല്ല, ഭഗവാന്റെ പൂർണ്ണത്വത്തിന്റെ യോഗ്യതയല്ല. അത് പരമപുരുഷനായ ഭഗവാൻ പരമപുരുഷനായ ഭഗവാനെ വിവക്ഷിക്കുന്ന ഏതൊരു സംശയവും ഏതൊരു നാമധേയവും ദിവ്യവും അതീന്ദ്രിയവുമാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുന്ന ഏതൊരു സംശയമായാലും ഏതൊരു നാമധേയമായാലും അതെങ്ങനെയാണ്? അത് ദിവ്യമാണ്, അതീന്ദ്രിയവുമാണ്. അത്തരം ദിവ്യനാമങ്ങൾ ഭഗവാനോളം തന്നെ ശക്തമാണ്. അപ്പൊ ഭഗവാന്റെ അത്രയ്ക്കും തന്നെ ശക്തമാണ് എന്ത്? ഭഗവാന്റെ നാമങ്ങളും. ഭഗവാന്റെ നാമവും രണ്ടും ഒരേപോലെ ശക്തിയുള്ളതാണ്. ഒന്നും വ്യത്യസ്തമല്ല. പ്രാദേശികമായി അവതാരണം ചെയ്ത വിശിഷ്ടമായ നാമം ഏതൊരു വ്യക്തിക്കും ഈ പ്രപഞ്ചത്തിന്റെ ഏതു ഭാഗത്തും ജപിക്കുന്നതിനും കീർത്തിക്കുന്നതിനും യാതൊരുവിധ തടസ്സവുമില്ല. അപ്പൊ പ്രാദേശികമായിട്ട് ഇതിന് അവതാരണം ചെയ്ത ഭഗവാന്റെ വിശിഷ്ടമായ നാമം ഏതൊരു വ്യക്തിക്കും പ്രപഞ്ചത്തിലെ ഏതു ഭാഗത്തിരുന്നും ജപിക്കുന്നതിനോ കീർത്തിക്കുന്നതിന് ആർക്കും യാതൊരു തടസ്സവും ഇല്ല. അവയെല്ലാം തന്നെ മംഗളകരങ്ങളാണ്. മാത്രമല്ല ആ നാമങ്ങളെയൊന്നും ഭൗതിക വസ്തുക്കളായി അഥവാ ഭൂതാത്മകമായ ഒന്നായി തരംതിരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഭഗവാന്റെ നാമത്തെ നമുക്കൊരിക്കലും ഭൗതികമായ വസ്തുക്കളായിട്ട് അല്ലെങ്കിൽ ഭൂതാത്മകമായ ഒന്നായിട്ട് തിരിക്കാനായിട്ട് പാടില്ല. അംഗീകൃത ആചാര്യന്മാരുടെയോ ആത്മീയ ഗുരുക്കന്മാരുടെയോ ആജ്ഞകളെ നിരസിക്കുക മൂന്നാമത്തെ അപരാധവും വൈദിക ജ്ഞാനത്തെയോ ഗ്രന്ഥങ്ങളെയോ അവഹേളിക്കുന്നത് നാലാമത്തേതും ലൗകികമായി കണക്കുകൂട്ടലിലൂടെ ഭഗവാന്റെ ദിവ്യനാമത്തെ വിശകലനം ചെയ്യുന്നത് അഞ്ചാമത്തെ അപരാധവുമാകുന്നു. അപ്പോൾ അടുത്ത അപരാധം പറയുന്നതാണ് ആചാര്യന്മാരെ അല്ലെങ്കിൽ ആത്മീയ ഗുരുക്കളുടെ ആജ്ഞകളെ നിരസിക്കുന്നത് മൂന്നാമത്തെ അപരാധം. വൈദിക ജ്ഞാനത്തെ അല്ലെങ്കിൽ ഗ്രന്ഥങ്ങളെ അവഹേളിക്കുന്നത് നാലാമത്തെ അപരാധം. ലൗകികമായി കണക്കുകൂട്ടലുകളിലൂടെ ഭഗവാന്റെ ദിവ്യനാമത്തെ വിശകലനം ചെയ്യുന്നത് അഞ്ചാമത്തെ അപരാധം ആണ്. പിന്നെ ഭഗവാന്റെ ദിവ്യനാമം ഭഗവാന് തുല്യമാണ്. ഭഗവാന്റെ ദിവ്യനാമം ഭഗവാനിൽ നിന്നും അഭിന്നമാണെന്ന് ഒരുവൻ മനസ്സിലാക്കണം. ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് യാതൊരു വ്യത്യാസവുമില്ല. ഈ ദിവ്യനാമത്തെ സ്വന്തം ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുകയാണ് ആറാമത്തെ അപരാധം. അപ്പൊ ഈ ദിവ്യനാമം നമ്മുടെ ഇഷ്ടപ്രകാരം വ്യാഖ്യാനിക്കുന്നത് ആറാമത്തെ അപരാധം. ഭഗവാനോ അദ്ദേഹത്തിന്റെ ദിവ്യനാമമോ സാങ്കല്പികമല്ല. ഭഗവാനും ഭഗവാന്റെ നാമവും സാങ്കല്പികമല്ല. ആരാധകരുടെ സങ്കല്പമാണ് ഭഗവാനെന്നും അതിനാൽ ദിവ്യനാമവും സങ്കല്പമാണെന്ന് അല്പജ്ഞാനികളായവർ ചിന്തിക്കുന്നു. അവണ്ണം നാമജപം നടത്തുന്നവർക്ക് ദിവ്യനാമജപത്തിൽ നിന്നും ഉദ്ദിഷ്ട വിജയം കൈവരിക്കുക സാധ്യമല്ല. അപ്പോ ഭഗവാന്റെ നാമവും ഭഗവാനും സങ്കല്പമാണെന്ന് കരുതുന്ന അല്പജ്ഞാനികള് അത്തരത്തില് നാമജപം നടത്തുന്നവർക്ക് എന്തുണ്ടാവില്ല? ആ ദിവ്യനാമജപത്തിന്റെ വിജയം കൈവരിക്കാനായിട്ട് സാധിക്കില്ല. ദിവ്യനാമത്തിന്റെ ബലത്തിൽ മനഃപൂർവ്വം പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് ഏഴാമത്തെ അപരാധം. അപ്പൊ ഏഴാമത്തെ അപരാധം അതാണ് എന്ത്? നാമജപത്തിന്റെ ബലത്തില് മനഃപൂർവ്വം തന്നെ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. ഭഗവാന്റെ ദിവ്യനാമജപത്തിലൂടെ എല്ലാ പാപങ്ങളിൽ നിന്നും സ്വതന്ത്രമാകാൻ കഴിയുമെന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്നു. അപ്പോൾ ദിവ്യനാമജപത്തിലൂടെ എന്ത് സാധിക്കും? എല്ലാ തരത്തിലും ഉള്ള പാപങ്ങളിൽ നിന്ന് സ്വതന്ത്രരാകാൻ സാധിക്കുമെന്നതിൽ പറയുന്നുണ്ട്, ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. ഈ അതീന്ദ്രിയ മാർഗത്തെ മുതലെടുത്തുകൊണ്ട് പാപഫലങ്ങൾ ഇല്ലാതാക്കി തീർക്കാമെന്ന ധാരണയിൽ പാപകർമ്മങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നവർ ഭഗവാന്റെ പരിശുദ്ധ നാമത്തിന്റെ തൃപ്പാതിങ്കൽ ഏറ്റവും വലിയ അപരാധികളാണ്. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കറിയാം, നമ്മൾ പാപം ചെയ്താലും മഹാമന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ആ പാപങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നുള്ള ധാരണയില് പാപകർമ്മങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നവര് ഭഗവാന്റെ തൃപ്പാദത്തിൽ ഏറ്റവും വലിയ അപരാധികളായിട്ടാണ് പറയുന്നത്. പരിശുദ്ധ നാമത്തിന്റെ തൃപ്പാദത്തിങ്കൽ ഏറ്റവും വലിയ അപരാധികളാണ് അവർ. യാതൊരുവിധ പവിത്രീകരണ മാർഗങ്ങളിൽ കൂടിയും അത്തരം അപരാധികൾ ശുദ്ധീകരിക്കപ്പെടുന്നില്ല. അപ്പൊ ഒരു മാർഗവും ഇല്ല അവരെ ശുദ്ധീകരിക്കാനായിട്ട്. കാരണം നാമജപത്തിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ആണ് അവർ അപരാധം ചെയ്യുന്നത്. കാരണം എന്നിട്ട് നാമം ജപിച്ച ആ പാപഫലങ്ങൾ ഇല്ലാതാക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അതിനൊരു സംരക്ഷണം നൽകാനായിട്ട് യാതൊരു വഴിയുമില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുന്നതിന് മുമ്പ് ഒരുവൻ ആയിരിക്കാം. എന്നാൽ ഭഗവാന്റെ പരിശുദ്ധ നാമത്തിൽ അഭയം പ്രാപിച്ച് പാപഫലങ്ങളുടെ ബാധ്യതയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതിനു ശേഷം അവന്റെ ഭഗവത് നാമജപം അവന് എല്ലാവിധ സംരക്ഷണം നൽകുമെന്ന ധാരണയിൽ ഒരുവൻ എല്ലാ പാപപ്രവർത്തികളിൽ നിന്നും കർശനമായും സ്വയം ഒഴിഞ്ഞു മാറേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ ഒരു വ്യക്തി ഭഗവാന്റെ പരിശുദ്ധ നാമത്തിൽ അഭയം പ്രാപിച്ച്
ദിവ്യനാമം ജപിക്കുന്നതിന് മുമ്പ് അവൻ പാപിയായിരിക്കാം. പക്ഷെ അതിനുശേഷം നാമത്തിൽ അഭയം പ്രാപിച്ച് പാപഫലങ്ങളുടെ ബാധയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതിന് ശേഷം അവന്റെ ഭഗവത് നാമജപം അവൻ എല്ലാവിധ സംരക്ഷണവും നൽകും എന്ന ധാരണയിൽ ഒരുവൻ എല്ലാ പാപപ്രവർത്തികളിൽ നിന്നും കർശനമായും സ്വയം ഒഴിഞ്ഞു മാറേണ്ടിയിരിക്കുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ പ്രവർത്തികളിൽ നമ്മൾ ഒഴിഞ്ഞു മാറേണ്ടതാണ്. ഭഗവത് നാമവും ജപപ്രക്രിയവും ഭൗതികമായ ഏതെങ്കിലും മംഗളകർമ്മങ്ങൾക്ക് തുല്യമാണെന്ന് കരുതുന്നതാണ് 8ാമത്തെ അപരാധം. അപ്പോൾ ഭഗവാന്റെ നാമം അതുപോലെ തന്നെ ജപപ്രക്രിയ നമ്മൾ നാമം ജപിക്കുന്നത് അത് ഭൗതികമായിട്ടുള്ള ഏതെങ്കിലും ഒരു മംഗളകർമ്മത്തിന് തുല്യമാണ് എന്ന് കരുതുന്നതാണ് എന്ത് 8ാമത്തെ അപരാധം. ഭൗതിക ലോക നേട്ടത്തിനുതകുന്ന നാനാവിധങ്ങളായ ധാരാളം സത്പ്രവർത്തികളുണ്ട്. എന്നാൽ ഭഗവാന്റെ ദിവ്യനാമവും ഭഗവത് നാമജപവും മംഗളകരമായ വെറും പുണ്യപ്രവർത്തികളല്ല. അപ്പൊ ഭൗതിക നേട്ടത്തിന് സഹായിക്കുന്ന കുറെ പ്രവർത്തികളുണ്ട്. ഇപ്പൊ ദാനം കൊടുക്കുന്നത്, പിന്നെ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതൊക്കെ. പക്ഷെ ഭഗവാന്റെ ദിവ്യനാമജപവും അതുപോലെ തന്നെ നാമവും ഒരിക്കലും എന്തല്ല മംഗളകരമായിട്ടുള്ള വെറും പുണ്യപ്രവർത്തികളല്ല. അത് പരിശുദ്ധ നാമജപം പരിശുദ്ധ സേവനം തന്നെയാണ്. എങ്കിലും പരിശുദ്ധ നാമജപം എന്താണ്? പരിശുദ്ധ സേവനം തന്നെയാണ് പരിശുദ്ധ നാമജപം. എങ്കിലും അദ്ദേഹത്തെ അത്തരം ഉദ്ദേശങ്ങൾക്കായി ഒരിക്കലും ഉപയോഗിച്ചുകൂടാ. ഭഗവാനും ഭഗവത് നാമവും ഏകവും അഭേദവുമാകിയാൽ ഭഗവാന്റെ ദിവ്യനാമത്തെ മാനവരാശിയുടെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ ഒരുവൻ യത്നിക്കരുത്. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മില് യാതൊരു വ്യത്യാസവുമില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല? ഭഗവാന്റെ നാമത്തെ മാനവരാശിയുടെ സേവനത്തിൽ ഉൾപ്പെടുത്താൻ ഒരുവൻ യത്നിക്കാനായിട്ട് പാടില്ല. പരമപുരുഷനായ ഭഗവാൻ തന്നെയാണ് പരമാസ്വാദകൻ എന്ന ആശയത്തെ ഇവിടെ വിവക്ഷിച്ചിരിക്കുന്നു. ഭഗവാൻ ആരുടെയും ആജ്ഞാനുവർത്തിയല്ല. അതുപോലെ ഭഗവാന്റെ ദിവ്യനാമം ഭഗവാന് തുല്യനാമാകയാൽ സ്വകീയ സേവനങ്ങൾക്കായി ദിവ്യനാമത്തെ ഉപയോഗിക്കാൻ ആരും മുതിരരുത്. അപ്പൊ നമുക്ക് പുണ്യഫലങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്, അത്തരത്തിലുള്ള മംഗളകാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഭഗവാന്റെ ദിവ്യനാമം നമ്മളെ സ്വകീയ സേവനത്തിനായിട്ട് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കരുത്. ഭഗവാന്റെ ദിവ്യനാമ ജപത്തിൽ താല്പര്യമില്ലാത്തവരോട് ഭഗവത് നാമത്തിന്റെ ദിവ്യത്വം ഉപദേശിക്കുന്നതാണ് 9ാമത്തെ അപരാധം. അപ്പൊ നാമജപത്തില് താല്പര്യമില്ലാത്തവരോട് അല്ലെങ്കിൽ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരോട് ഭഗവത് നാമത്തിന്റെ ദിവ്യത്വം ഉപദേശിക്കുന്നത് 9ാമത്തെ അപരാധം. അത്തരം താല്പര്യമില്ലാത്ത ശ്രോതാക്കൾക്ക് ഉപദേശങ്ങൾ നൽകുന്നത് ഭഗവാന്റെ ദിവ്യനാമ തൃപ്പാദങ്ങളിൽ അപരാധമായി പരിഗണിക്കപ്പെടുന്നു. അപ്പോ അത്തരത്തില് ഭഗവാന്റെ നാമത്തെക്കുറിച്ചും ഭഗവാനെ കുറിച്ചും വിശ്വാസമില്ലാത്തവർക്ക് അല്ലെങ്കിൽ താല്പര്യമില്ലാത്തവർക്ക് ഉപദേശങ്ങൾ നൽകുന്നത് അപരാധമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് പരിശുദ്ധ നാമത്തിന്റെ ദിവ്യത്വം ശ്രവിച്ചതിന് ശേഷവും ഭഗവത് നാമത്തിൽ താല്പര്യമില്ലാതെ ഇരിക്കുന്നതാണ് 10ാമത്തെ അപരാധം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് താല്പര്യമില്ലാതിരുന്ന അതെന്താണ്? അതും അപരാധമാണ്. 10ാമത്തെ അപരാധം. ഭഗവത് നാമ ജപത്തിൽ ഏർപ്പെടുന്നൊരുവന് ഭഗവാന്റെ ദിവ്യനാമ ജപത്തിന്റെ ഫലം ബോധ്യമാകുന്നത് മിഥ്യ അഹംബോധത്തിൽ നിന്ന് മുക്തനാക്കപ്പെടുമ്പോഴാണ്. അപ്പോ ഈ ഭഗവത് നാമ ജപത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിക്ക് ആ നാമജപത്തിന്റെ ഫലം നമുക്ക് എപ്പോഴാ ബോധ്യമാകുന്നത്? ആ മിഥ്യാഹംബോധത്തിൽ നിന്ന്. ആ മിഥ്യാഹംബോധത്തിൽ നിന്ന് മാറുമ്പോഴാണ്, മുക്തനാക്കപ്പെടുമ്പോഴാണ് അതിന്റെ ആ ഫലം ആ വ്യക്തിക്ക് മനസ്സിലാക്കുന്നത്. അതായത് മിഥ്യ അഹംബോധത്തിൽ നിന്ന് മുക്തനാക്കപ്പെടുമ്പോൾ മാത്രമാണ് ദിവ്യനാമജപത്തിന്റെ മഹത്വം ഒരുവൻ ഉൾക്കൊള്ളുന്നത്. അപ്പൊ മിഥ്യ അഹംബോധത്തിൽ നിന്ന് മാറുമ്പോഴാണ് ഒരു വ്യക്തിക്ക് എന്ത് മനസ്സിലാക്കുന്നത്? ആ നാമജപത്തിന്റെ മഹത്വം ആ വ്യക്തി ഉൾക്കൊള്ളുന്നത് തന്നെ. ഈ ലോകത്തിന്റെ സുഖ ആസ്വാദകൻ താനാണെന്നും ലോകത്തുള്ളതെല്ലാം തന്റെ സുഖത്തിനുള്ളതുമാണെന്നുള്ള ചിന്തയാൽ മിഥ്യാഹംബോധം പ്രകടിതമാകുന്നു. അപ്പൊ മിഥ്യാഹംബോധം എങ്ങനെയാണ് പ്രകടിതമാകുന്നത്? ഈ ലോകത്തില് സുഖം ആസ്വദിക്കാനാണ് താൻ വന്നിരിക്കുന്നത്. ഈ ലോകത്തിലെ ഈ പ്രപഞ്ചത്തിൽ താൻ എന്തിനാ ജന്മമെടുത്തിരിക്കുന്നത്? സുഖം ആസ്വദിക്കാൻ വേണ്ടി. അപ്പൊ സുഖ ആസ്വാദകൻ താനാണ്, ലോകത്തുള്ളതെല്ലാം എന്തിനാണ്? തന്റെ സുഖത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളൊരു ചിന്തയാല് മിഥ്യമായ അഹംബോധം പ്രകടിതമാകും. നമ്മൾ സാധാരണ പറയുന്ന ഒരു കാര്യമാണ് അല്ലെ, നമ്മൾ ഈ ഭൗതിക നമ്മൾ എന്തിനു വേണ്ടിയിട്ടുള്ള, നമ്മൾ ജനിച്ചത് തന്നെ സുഖിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ സുഖങ്ങൾ മുഴുവൻ നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അത് നമ്മുടെ മിഥ്യാഹംബോധം കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്. ഈ ഭൗതിക ലോകം മുഴുവനും ഞാനെന്നും എന്റേതെന്നുമുള്ള തെറ്റായ അഹംബോധം ചിന്തയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഭൗതിക ലോകം മുഴുവൻ എങ്ങനെയാ പോകുന്നത്? അതായത് ഈ ഭൗതിക ലോകം ഉദ്ദേശിച്ചെന്താണ്? നമ്മൾ സാധാരണ എല്ലാ ജനങ്ങളും എല്ലാതും എന്റേതാണ്, എനിക്കുള്ളതാണ് എന്ന തെറ്റായ അഹംബോധ ചിന്താഗതിയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ദിവ്യനാമജപത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം ഈ മിഥ്യാബോധത്തിൽ നിന്ന് സ്വതന്ത്രമാക്കി തീർക്കുക എന്നാണ്. അപ്പൊ ദിവ്യനാമജപത്തിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ മിഥ്യാബോധം, നമ്മുടെ ഇല്ലാത്ത ഒന്നിനെ കുറിച്ചാണ് നമ്മൾ ആ
നമ്മൾ ആ ചിന്തിക്കുന്നത്. അതിൽ നിന്നും നമ്മൾ നമ്മുടെ സ്വതന്ത്രമായി തീർക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് നമ്മളെ സ്വതന്ത്രമാക്കി തീർക്കുക എന്നുള്ളതാണ് എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്, എന്തുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്, ഈ നാമജപത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. അപ്പോൾ അതാണ് നമുക്ക് മാറ്റാനായിട്ട് ശ്രമിക്കേണ്ടത്. അപ്പൊ സുഖാസ്വാദകൻ നമ്മളല്ല എന്നുള്ളത് നമ്മളെ മനസ്സിലാക്കി തരാ എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് ആ നാമജപത്തിന്റെ മഹത്വം ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 12. കിം പ്രമത്യസ്യ ബഹുഭി പരോക്ഷേർഹായ നൈരിഹ വരം മുഹൂർത്തം വിദിതം ഘടതേ ശ്രേയസേ യതഃ. കിം പ്രമത്യസ്യ ബഹുഭി പരോക്ഷേർഹായ നൈരിഹ വരം മുഹൂർത്തം വിദിതം ഘടതേ ശ്രേയസേ യതഃ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ബഹുഭി പരോക്ഷേഹായ നൈരിഹ ഹരേ കൃഷ്ണ. കിം എന്താകുന്നു, പ്രമത്തസ്യ പരിഭ്രാന്തരായവരുടെ, ബഹുഭി അനേകം, പരോക്ഷൈ അനുഭവജ്ഞാനം ലഭിച്ചിട്ടില്ലാത്ത, ഹായനൈ വർഷങ്ങൾ, ഇഹ ഈ ലോകത്തിൽ, വരം ശ്രേഷ്ഠം, മുഹൂർത്തം മുഹൂർത്തം, വിധിതം ബോധം, ഘടതേ ഒരുവൻ ശ്രമിക്കാൻ കഴിയും, ശ്രേയസേ പരമാ താല്പര്യത്തെ സംബന്ധിക്കുന്ന കാര്യത്തിൽ, യഥ അതിനെ സംബന്ധിച്ച്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഈ ലോകത്ത് വർഷങ്ങളോളം ജ്ഞാനശൂന്യമായി പാഴാക്കി കളയുന്ന ദീർഘമായ ജീവിതത്തിന്റെ മൂല്യം എന്താണ്? പൂർണ്ണ അവബോധത്തോടെയുള്ള ഒരു നിമിഷമാണ് ശ്രേഷ്ഠം. എന്തുകൊണ്ടെന്നാൽ അത് അവന്റെ പരമമായ താല്പര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് തുടക്കം കുറിക്കുന്നു. അപ്പോൾ അടുത്തത് എന്താ പറയണത്? ഈ ലോകത്ത് വർഷങ്ങളോളം ജ്ഞാനശൂന്യമായി പാഴാക്കി കളയുന്ന ദീർഘമായ ജീവിതത്തിന്റെ മൂല്യം എന്താണെന്നാ ചോദിക്കുന്നത്. നമ്മള് വർഷങ്ങളോളം ജ്ഞാനമില്ലാതെ പാഴാക്കി കളയുന്ന ആ ദീർഘമായ നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം അതെന്താണ്? പിന്നെ പൂർണ്ണ അവബോധത്തോടെയുള്ള ഒരു നിമിഷമാണ് എന്ത്? ശ്രേഷ്ഠമായിട്ടുള്ളത്. നമ്മള് അപൂർണമായിട്ടുള്ള അവബോധത്തോടെയുള്ള നമ്മുടെ ഒരു നിമിഷം, അതാണ് എന്ത്? ശ്രേഷ്ഠമായിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ അത് അവന്റെ പരമമായ താല്പര്യത്തെ കുറിച്ച് അന്വേഷിക്കുന്നതിന് തുടക്കം കുറിക്കുന്നു. ആ ഒരു നിമിഷം നമുക്ക് എന്തിനു സാധിക്കുക? ആ നിമിഷം കൊണ്ടാണ് നമുക്ക് എന്ത് സാധിക്കുക? നമ്മുടെ ആ പരമമായ താല്പര്യത്തെ കുറിച്ച് അന്വേഷിക്കുന്നതിനുള്ള തുടക്കം കുറിക്കുന്നതാണ് ആ അവബോധത്തോടുള്ള ഒരു നിമിഷം. അല്ലാതെ ആ ജ്ഞാനശൂന്യമായിട്ട് പാഴാക്കി കളയുന്ന ആ ദീർഘമായ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. പക്ഷെ ആ ഒരു നിമിഷം എന്ത്? അവബോധത്തോടെയുള്ള, പൂർണ്ണമായ അവബോധത്തോടുള്ള ആ ഒരു നിമിഷം മതി നമുക്ക് നമ്മുടെ പരമമായിട്ടുള്ള ആ താല്പര്യത്തെ കുറിച്ച് അന്വേഷിക്കുന്നതിന് തുടക്കം കുറിക്കാനായിട്ട്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. പുരോഗമനോന്മുഖമാരായ ഓരോ മാന്യ വ്യക്തിയാലും ഭഗവാന്റെ ദിവ്യനാമം ജപിക്കപ്പെടേണ്ടതിന്റെ ആ പ്രാധാന്യത്തെക്കുറിച്ച് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് നിർദ്ദേശം നൽകി. അപ്പൊ പുരോഗമനോന്മുഖരായിട്ടുള്ള ഓരോ മാന്യ വ്യക്തിയും എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ ദിവ്യനാമം ജപിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിന് പറയുന്നത്. 7 ദിവസത്തെ ജീവിതം മാത്രം ബാക്കിയുള്ള പരീക്ഷിത് മഹാരാജാവിനെ ധൈര്യം പകരാനായി ജീവിത ക്ലേശങ്ങളെ കുറിച്ച് ഉള്ള ജ്ഞാനമില്ലാതെ 100 വർഷം ജീവിക്കുന്നതിൽ പ്രയോജനമില്ലെന്നും പരമമായ താല്പര്യം പൂർത്തീകരിച്ചുകൊണ്ട് പൂർണ്ണ അവബോധത്തോടെയുള്ള ഒരു നിമിഷത്തെ ജീവിതമാണ് ശ്രേഷ്ഠമെന്നും ശുകദേവ ഗോസ്വാമി ഉറപ്പായിട്ട് പറയുന്നു. അപ്പൊ ഇവിടെ ശുകദേവ ഗോസ്വാമി ഉറപ്പ് പറയാണ്. എന്താണ് ഇവിടെ പറയുന്നത്? 7 ദിവസത്തെ ജീവിതം മാത്രമുള്ള പരീക്ഷിത് മഹാരാജാവിന് ധൈര്യം പകരാനായിട്ട് ജീവിത ക്ലേശങ്ങളെ കുറിച്ചുള്ള ജ്ഞാനമില്ലാതെ 100 വർഷം ജീവിക്കുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. നമ്മുടെ ജീവിത ക്ലേശങ്ങളെ കുറിച്ചുള്ള ജ്ഞാനമില്ലാതെ 100 വർഷം ജീവിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലാന്നും, നേരെ മറിച്ച് ആ പരമമായ താല്പര്യം പൂർത്തീകരിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള അവബോധത്തോടെ ഉള്ള ഒരു നിമിഷത്തെ ജീവിതം അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളതെന്നും ആര് പറയാണ്? ശുകദേവ ഗോസ്വാമി ഉറപ്പ് പറയാണ് അവിടെ. പരമാനന്ദ പൂർണ്ണവും പൂർണ്ണജ്ഞാനവും ശാശ്വതത്വവുമാണ് ജീവിതത്തിന്റെ പരമമായ താല്പര്യം. ജീവിതത്തിന്റെ പരമമായ താല്പര്യം എന്ന് പറഞ്ഞത് ആ പരമാനന്ദ പൂർണ്ണമായിട്ടും പൂർണ്ണജ്ഞാനത്തോടു കൂടിയും ശാശ്വതത്വം, അതാണ് എന്ത്? ജീവിതത്തിന്റെ പരമമായ താല്പര്യം. ഭൗതിക ലോകത്തിന്റെ ബാഹ്യഭാവങ്ങളിൽ പരിഭ്രാന്തരായിട്ടുള്ളവർ
തിന്ന് കുടിച്ച് സന്തോഷിക്കുക എന്ന മൃഗീയ വാസനകളിൽ മാത്രം അധിഷ്ഠിതമായ ജീവിത രീതിയിൽ വ്യാപൃതരായിക്കൊണ്ട് വിലപ്പെട്ട വർഷങ്ങൾ കൊഴിക്കുന്നതിലൂടെ തങ്ങളുടെ ജീവിതം പാഴാക്കി കളയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക ലോകത്തിന്റെ ബാഹ്യമായിട്ടുള്ള ഭാവങ്ങളിൽ അല്ലെങ്കിൽ മായയിൽ അകപ്പെട്ടിട്ടുള്ളവർ എന്താ ചെയ്യുന്നത്? തിന്നും കുടിച്ചും സന്തോഷിച്ചും കൊണ്ട് ആ മൃഗീയ വാസനകളിൽ മാത്രം അധിഷ്ഠിതമായ രീതിയിൽ ജീവിച്ചു പോകുന്നവരാണ്. അപ്പൊ അവരുടെ വിലപ്പെട്ട വർഷങ്ങളെ പാഴാക്കി കളയാണ് ചെയ്യുന്നത്. ആത്മീയ ജീവിതം പ്രാപ്തമാക്കുന്നതിന് പരിശുദ്ധാത്മാവിന് നൽകിയിട്ടുള്ള വരദാനമാണ് ഇത് ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്, മനുഷ്യജീവിതം. അപ്പൊ നമ്മുടെ ആത്മീയ ജീവിതം പ്രാപ്തമാക്കുന്നതിന് പരിശുദ്ധാത്മാവിന് നൽകിയിട്ടുള്ള വരദാനമാണ് മനുഷ്യജീവിതം. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനുള്ള ഏറ്റവും അനായാസമായ പ്രക്രിയ ഭഗവാന്റെ ദിവ്യനാമജപമാണെന്ന് നാം മനസ്സിലാക്കണം. അത് കൈവരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും അനായാസമായിട്ടുള്ള ഏറ്റവും എളുപ്പമുള്ള പ്രക്രിയയാണ് ശരിക്കും എന്ത്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത്. മുൻ ശ്ലോകങ്ങളിൽ ഒരു പരിധി വരെ ഈ ഭാഗം നാം ചർച്ച ചെയ്തതാണ്. ദിവ്യനാമ തൃപ്പാദങ്ങളിൽ പ്രവർത്തിച്ച വിവിധ അപരാധങ്ങളിൽ നമ്മെ കൂടുതൽ പ്രബുദ്ധമാക്കാൻ അഥവാ നമുക്ക് കൂടുതൽ വെളിച്ചം പകരാൻ അതിന് കഴിഞ്ഞേക്കാം. ആധികാരികമായ ഗ്രന്ഥങ്ങളിലെ നിരവധി ഖണ്ഡികകളെ പ്രമാണയുക്തമായി ഉദ്ധരിച്ചുകൊണ്ട് ശ്രീ ജീവഗോസ്വാമി പ്രഭു പരിശുദ്ധ നാമ തൃപ്പാദങ്ങളിൽ മേലുള്ള അപരാധങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനകൾ സമർത്ഥമായി പിന്താങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ദിവ്യ നാമ തൃപ്പാദങ്ങളിൽ പ്രവർത്തിച്ച അപരാധങ്ങളിൽ നമ്മളെ കൂടുതൽ പ്രബുദ്ധരാക്കാനായിട്ട് നമുക്ക് കൂടുതൽ വെളിച്ചം പകരാനായിട്ട് എന്തിനു കഴിഞ്ഞേക്കാം? നമ്മൾ ഈ പറഞ്ഞ നാമജപത്തിന്റെ അപരാധത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞത്. ആധികാരികമായ ഗ്രന്ഥങ്ങളിൽ നിരവധി ഖണ്ഡികകളെ പ്രമാണയുക്തമായി ഉദ്ധരിച്ചുകൊണ്ട് ജീവഗോസ്വാമി പ്രഭു പരിശുദ്ധ നാമ തൃപ്പാദങ്ങളിൽ മേലുള്ള അപരാധങ്ങളെ കുറിച്ചുള്ള പ്രസ്താവനകളെ സമർത്ഥമായി പിന്താങ്ങിയിരിക്കുന്നു. ഭഗവാന്റെ ദിവ്യ നാമജപത്താൽ ഒരുവന് എല്ലാവിധ പാപഫലങ്ങളിൽ നിന്നും സ്വതന്ത്രരാകാൻ കഴിയുമെന്ന് ജീവഗോസ്വാമി വിഷ്ണു യാമല തന്ത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് തെളിവ് മൂലം സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോൾ പറയുന്നത് ഭഗവാന്റെ ദിവ്യനാമ ജപത്താൽ ഒരുവന് എല്ലാ വിധത്തിലുള്ള പാപങ്ങളിൽ നിന്നും സ്വതന്ത്രരാകാൻ കഴിയുമെന്ന് ജീവഗോസ്വാമി ഏതാണ് പറഞ്ഞത്? വിഷ്ണു യാമല തന്ത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് തെളിവ് മൂലം സ്ഥാപിച്ചിരിക്കുന്നു. ഭഗവത് ഭക്തനെ അവഹേളിക്കുവാനോ ഭഗവത് ഭക്തനെ തരം താഴ്ത്തി സംസാരിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്നതിൽ നിന്നും കേട്ടു രസിക്കാനോ പാടില്ലെന്ന് ശ്രീ ജീവഗോസ്വാമി മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്നും ആധികാരികമായി ഉദ്ധരിച്ചിരിക്കുന്നു. പിന്നെന്താ പറഞ്ഞത്? ഭഗവാന്റെ ഭക്തന്മാരെ അവഹേളിക്കുക അല്ലെങ്കിൽ ഭക്തന്മാരെ തരം താഴ്ത്തി സംസാരിക്കുന്നതിലെ വ്യാപൃതരായിരിക്കുന്നവരിൽ നിന്നും കേട്ട് രസിക്കുക. നമ്മള് ചെയ്യാനും പാടില്ല, പറയുന്നത് കേട്ടു നിൽക്കാനും പാടില്ല. അത് പാടില്ലെന്ന് ജീവഗോസ്വാമി മാർക്കണ്ഡേയ പുരാണത്തിൽ നിന്നും ആധികാരികമായിട്ട് ഉദ്ധരിച്ചിരിക്കുന്നു. അവഹേളിക്കുന്നവന്റെ നാവിനെ അടക്കി നിയന്ത്രിക്കുന്നതിന് ഒരു ഭക്തൻ ശ്രമിക്കേണ്ടതാണ്. അങ്ങനെ ആരെങ്കിലും അവഹേളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ നാവിനെ അടക്കി നിയന്ത്രിക്കുന്നതിന് ഭക്തൻ ശ്രമിക്കണം. ഒരു പക്ഷെ അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഭഗവത് ഭക്തനെ അധിക്ഷേപിക്കുന്നത് കേട്ടു നിൽക്കാതെ ആത്മഹത്യ ചെയ്യുന്നതാണ് ഭേദം. അപ്പൊ അത് സാധിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് കേട്ടു നിൽക്കാൻ പാടില്ല, ആത്മഹത്യ ചെയ്യാണെന്ന് പറയുന്നത്. ഒരുവൻ ഭഗവത് ഭക്തനെ അവഹേളനം ശ്രവിക്കാനോ അനുവദിക്കാനോ പാടില്ല. അപ്പൊ ഒരുവൻ എന്ത് ചെയ്യാൻ പാടില്ല? ഭഗവത് ഭക്തന്മാരെ അവഹേളിക്കാനും പാടില്ല, അത് ശ്രവിക്കാനും പാടില്ല, അതിനനുവദിക്കാനും പാടില്ല. ഭഗവാന്റെ പരിശുദ്ധ നാമത്തെ ഉപദേവന്മാരുടെ നാമത്തിൽ നിന്നും തിരിച്ചറിയുന്നതിനെ സംബന്ധിച്ചിടത്തോളം അസാധാരണ ശക്തിയുള്ള എല്ലാ അസ്തിത്വങ്ങളും അഥവാ ദൈവങ്ങളും പരമശക്തിയുള്ള ഭഗവാൻ കൃഷ്ണന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന് ഭഗവത്ഗീത സ്പഷ്ടമാക്കുന്നു. അപ്പൊ ഭഗവാന്റെ പരിശുദ്ധ നാമത്തെ ഉപദേവന്മാരുടെ നാമത്തിൽ നിന്നും തിരിച്ചറിയുന്നതിനെ സംബന്ധിച്ചിടത്തോളം അപ്പൊ ഭഗവാന്റെ നാമവും മറ്റുള്ള ഉപദേവന്മാരുടെ നാമവും അത് രണ്ടും തമ്മിൽ തിരിച്ചറിയുന്നതിനെ സംബന്ധിച്ചിടത്തോളം അസാധാരണ ശക്തിയുള്ള എല്ലാ അസ്തിത്വങ്ങളും അഥവാ ദൈവങ്ങളും പരമശക്തിയുള്ള ഭഗവാൻ കൃഷ്ണന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന് ഭഗവത്ഗീത 10-ാം അധ്യായത്തില് 41-ാം ശ്ലോകത്തില് സ്പഷ്ടമാക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാനും അതുപോലെ തന്നെ ഉപദേവതകളുടെ നാമങ്ങൾ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, അത് രണ്ടും നാമത്തിൽ തിരിച്ചറിയാം. ഉപദേവന്മാരുടെ നാമത്തിൽ നിന്ന് തിരിച്ചറിയാം. അതിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ്? അസാധാരണ ശക്തിയുള്ള എല്ലാ അസ്തിത്വങ്ങൾ അതൊക്കെ അസാധാരണ ശക്തിയുള്ള എല്ലാ അസ്തിത്വങ്ങളാണ് അല്ലെങ്കിൽ ദൈവങ്ങളാണ്. അത് ആരാണ്? ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. അതെല്ലാം
എന്ന് ഭഗവത്ഗീതയില് സ്പഷ്ടമാക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഒഴികെ മറ്റുള്ളവരെല്ലാം അദ്ദേഹത്തിന് കീഴിലാണ്. അപ്പൊ ഭഗവാന്റെ അവിഭാജ്യ ഘടകങ്ങളാണെന്ന് പറഞ്ഞത് ഭഗവാന് തുല്യനല്ല. അപ്പോൾ അതെല്ലാം എങ്ങനെയാണ്? ഭഗവാന്റെ കീഴിലുള്ളവരാണ് എല്ലാവരും. ആരും ഭഗവാനിൽ നിന്ന് സ്വതന്ത്രരുമല്ല. പരമോന്നതനായ ഭഗവാന്റെ ശക്തിക്ക് തുല്യമായോ അതീതമായോ ശക്തി ആർക്കും ഇല്ലാത്തതിനാൽ ഭഗവത് നാമത്തോളം ശക്തിമത്തായ നാമം ആർക്കുമില്ല. അപ്പൊ ആരും എങ്ങനെയല്ല? ഭഗവാന് തുല്യരല്ല, ഭഗവാനിൽ നിന്നും സ്വതന്ത്രരും എല്ലാവരും. അത് മാത്രമല്ല, ഭഗവാന്റെ ശക്തിക്ക് അതീതമല്ല ആരുടെ ശക്തി. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ നാമത്തോളം ശക്തി ഇവർക്ക് ആർക്കുമില്ല. അപ്പൊ ആ ഭഗവാന്റെ ആ ദിവ്യനാമജപത്തിൽ സമസ്ത സ്രോതസ്സുകളിൽ നിന്നും തുല്യകാലികമായി സംഭവിക്കുന്ന നിശ്ചിതമായ മുഴുവൻ ശക്തിയെയും സ്വായത്തമാക്കുവാൻ ഒരുവന് കഴിയും. അപ്പൊ ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുമ്പോൾ ആ നാമജപത്തിന്റെ ശക്തി കൊണ്ട് തന്നെ ആ ഉപദേവതമാരുടെ ആ സമസ്ത സ്രോതസ്സുകളിൽ നിന്നും തുല്യകാലികമായി സംഭവിക്കുന്ന നിശ്ചിതമായ മുഴുവൻ ശക്തിയും സ്വായത്തമാക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന്റെ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് സാധിക്കും. ആകയാൽ ഭഗവാന്റെ പരമമായ പരിശുദ്ധ നാമത്തെ ഒരുവൻ മറ്റൊരു നാമത്തോടും തുല്യമാക്കരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പാടില്ല? ഭഗവാന്റെ നാമം മറ്റുള്ള ഉപദേവതമാരുടെ നാമത്തിന് തുല്യമാണെന്ന് നമ്മൾ ഒരിക്കലും കരുതരുത്. അവർക്ക് തുല്യമാണെന്നത് രണ്ടാമത്തെ അപരാധത്തിൽ പറഞ്ഞ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു അപരാധമാണത്. ആകയാൽ ഭഗവാന്റെ പരമമായ പരിശുദ്ധ നാമത്തെ ഒരുവൻ മറ്റൊരു നാമത്തോടും തുല്യമാക്കരുത്. ബ്രഹ്മാവോ ശിവനോ മറ്റേതെങ്കിലും ദേവനോ വിഷ്ണു ഭഗവാന് തുല്യരല്ല. ഭഗവാന്റെ ശക്തമായ ദിവ്യനാമത്തിനെ ഒരുവനെ പാപഫലങ്ങളിൽ നിന്ന് സ്വതന്ത്രമാക്കാനുള്ള കഴിവ് നിശ്ചയമായും ഉണ്ട്. അപ്പൊ ഭഗവാന്റെ തുല്യരല്ലാതെ മറ്റുള്ള ദേവതമാരാരും തന്നെ, ബ്രഹ്മാവായാലും ശിവനായാലും മറ്റുള്ള ഒരു ദേവനും ഭഗവാന് തുല്യരല്ല. ഭഗവാന്റെ ശക്തമായ ദിവ്യനാമത്തിന് എന്ത് സാധിക്കും? ഒരുവനെ പാപഫലങ്ങളിൽ നിന്ന് സ്വതന്ത്രനാക്കാനുള്ള കഴിവ് നിശ്ചയമായിട്ടുമുണ്ട്. എന്നാൽ ദിവ്യനാമത്തിന്റെ ഈ ദിവ്യശക്തിയെ കുടില പ്രവർത്തികൾക്ക് പ്രയോജനപ്പെടുത്താമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ലോകത്തെ ഏറ്റവും അധപതിച്ച വ്യക്തികളാണ്. അപ്പോ ഈ ദിവ്യനാമത്തിന്റെ ശക്തി അത് കുടില പ്രവർത്തികൾക്ക് ഉപയോഗപ്പെടുത്താം എന്ന് ചിന്തിക്കുന്നവര്, ആഗ്രഹിക്കുന്നവരെന്താണ്? അധപതിച്ച വ്യക്തികളാണ്. അത്തരം വ്യക്തികൾക്ക് ഭഗവാനോ ഭഗവത് പ്രതിനിധികളോ മാപ്പ് കൊടുക്കുകയില്ല. ആകയാൽ യാതൊരുവിധ അപരാധവും കൂടാതെ എല്ലാവിധത്തിലും ഭഗവാനെ പ്രകീർത്തിക്കുന്നതിനായി ഒരുവൻ സ്വന്തം ജീവിതം പ്രയോജനപ്പെടുത്തണം. അത്തരം ഒരു ജീവിതം നിമിഷ നേരത്തേക്ക് മാത്രമേ ഉള്ളുവെങ്കിൽ പോലും ആത്മീയ പുരോഗതി ഇല്ലാതെ ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിക്കുന്ന മരങ്ങളുടെയോ മറ്റ് ജീവജാലങ്ങളുടെയോ പോലെ അജ്ഞാതപൂർണമായ ജീവിതത്തെക്കാൾ ശ്രേഷ്ഠമാണ്. കൂടെ ശുകദേവ ഗോസ്വാമി പറയുന്നത്, ഇപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ 7 ദിവസം അപ്പൊ പറയുന്നത് അത് നല്ലത് പറയുന്നതാണ്. അതായത് ആത്മീയമായ കാര്യം അറിയാതെ, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാകാതെ ആത്മീയമായ പുരോഗതി ഇല്ലാതെ ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിക്കുന്നതിനേക്കാളും നല്ലതാണ് എന്ത്? ആ ഒരു സെക്കൻഡ്, ഒരു നിമിഷം കിട്ടുന്നത്. നമ്മൾ ഖഡ്വാംഗ മഹാരാജാവിന്റെ കഥ പഠിച്ചിട്ടുണ്ട്, അത് വരുന്നുണ്ട് അതില്. അപ്പൊ ഇവിടെ പറഞ്ഞ അതേപോലെ തന്നെ എല്ലാ വിധത്തിലും ഭഗവാനെ പ്രകീർത്തിക്കാനായിട്ട് നമുക്ക് കിട്ടുന്ന ആ ഒരു നിമിഷം മാത്രം മതി. അത് ഉള്ളുവെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അല്ലാതെ ആത്മീയ പുരോഗതി ഇല്ലാതെ ആയിരക്കണക്കിന് വർഷം ജീവിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. അതിനേക്കാളും നല്ലത് എന്താണ്? ആ ജീവിക്കുന്ന ഒരു നിമിഷം തന്നെയാണ് ഗോസ്വാമി പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി ജയ്. ശ്രീല പ്രഭുപാദി की जय, गुरुदेव की जय, नित्याय गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा. നാമജപത്തെ കുറിച്ചാണ് പറഞ്ഞത്. നാമാപരാധത്തെ കുറിച്ചാണ് പറഞ്ഞത്. നാമാപരാധം നമ്മൾ ഡെയിലി വായിക്കേണ്ടതാട്ടോ. ഹരേ കൃഷ്ണ. നാമാപരാധത്തെ കുറിച്ച് നാമജപത്തെയായിരുന്നു മുഴുവനും പറഞ്ഞത്. നാമാപരാധം നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ദിവസവും വായിക്കുമ്പോൾ അത് നമ്മളെ മനസ്സിൽ പതിയും. അപ്പൊ തന്നെത്താനെ നമുക്കത് ഇല്ലാതായി മാറും. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലണതിന് മുമ്പ് അപരാധം ചൊല്ലണോ? ഹരേകൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിന് മുന്നേ നമ്മൾ നാമാപരാധം വായിച്ചിട്ട് വേണം ഹരേകൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ തുടങ്ങാനായിട്ട്. ശിക്ഷാഷ്ടകം ചൊല്ലി നാമാപരാധം വായിച്ചിട്ടാണ് ശരിക്കും നാമജപം തുടങ്ങേണ്ടത് നമ്മളൊന്നും. അങ്ങനെ ഇവിടെ നമ്മള് ഹരേകൃഷ്ണ മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ. നമ്മുടെ ഈ വിഷ്ണു ഗീതങ്ങൾ ഉണ്ടല്ലോ, അതില് തന്നിട്ടുള്ള രണ്ടാമത്തെ നാമാപരാധം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് വിഷ്ണു, ബ്രഹ്മാവ് ശിവൻ. പക്ഷെ ഇതില് വേറെ ലൗകികം
അത് രണ്ടും സെയിം ആണോ? അത് നമുക്ക് ഇതിൽ തന്നിട്ടുള്ളത് ലൗകികമായിട്ടുള്ള അതല്ലേ പറഞ്ഞത്? അതില് അല്ല, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വന്നപ്പോ പറഞ്ഞു ഭഗവാന്റെ നാമം ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പറഞ്ഞിട്ട് പറഞ്ഞു. നമ്മള് ഓക്കെ ഈ ബ്രഹ്മപുരാണത്തിൽ പറയുന്നത് അത് തന്നെയാണല്ലോ നമ്മളെ. ഓക്കെ. പിന്നെ വേറെ കാര്യം, നമ്മളിപ്പോ ഇത് ഓർഡർ വൈസ് തന്നെ പറയണം. വേണം നമ്മളിപ്പോ ബൈ ഹാർട്ട് പഠിക്കുമ്പോ ഓർഡർ വൈസ് ഓർഡർ വൈസ് തന്നെ വേണം മാതാജി. അത് ഓർമ്മ നിക്കണില്ല, അതുകൊണ്ട് ചോദിച്ചതാ. അത് ഓർമ്മ നിൽക്കും, എളുപ്പത്തിൽ ഓർമ്മ നിൽക്കാനായിട്ട് ഓർമ്മ നിൽക്കും. ഇപ്പൊ സമയമില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നെയായിരുന്നു ഓർമ്മ വേറെ ദിവസം നിൽക്കാനായിട്ട്. പറഞ്ഞാൽ മതി, വേറൊരു ദിവസം പറഞ്ഞാൽ മതി. നമുക്ക് ഭക്തിരസാമസിന്ധുൽ വരുന്നുണ്ട് കേട്ടോ അത്. ആണോ? ഓക്കെ. അപ്പൊ നാമാപരാധം എന്നും വായിക്കുക. നമ്മള് രാവിലെ 3 മണിക്ക് നമ്മളെ നാമജപത്തില് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അറിയോന്നറിയില്ല. നമുക്ക് 3 മണിക്ക് നാമജപം ഉണ്ട്. ഈ ലിങ്കില് നമ്മളെക്കാളും മുന്നേ ഉണരുന്ന ലിങ്കാണിത്. നമ്മുടെ ഭാഗവതത്തിന്റെ ലിങ്ക് 3 മണിക്ക് തുടങ്ങും. ഗുരു അഷ്ടകം ചൊല്ലും, അത് കഴിഞ്ഞിട്ട് നരസിംഹ പ്രണാമം ചൊല്ലും, അത് കഴിഞ്ഞിട്ട് തുളസിയാരതി ചൊല്ലും, അത് കഴിഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യാഷ്ടകം ചൊല്ലി നാമാപരാധം ചൊല്ലിയിട്ടാണ് ജപം സ്റ്റാർട്ട് ചെയ്യുന്നത്. എഴുന്നേൽക്കുന്നവരുണ്ടെങ്കിൽ കയറാം, നിങ്ങൾക്കും ചൊല്ലാം, എല്ലാവർക്കും ചൊല്ലാം. 3 മണിക്ക് തുടങ്ങും. അപ്പൊ അതിലെന്നും 10 നാമാപരാധം വായിച്ചിട്ടും ശിഷ്യാഷ്ടകം ചൊല്ലിയിട്ടാണ് നമ്മൾ തുടങ്ങേണ്ടത്. അല്ലാത്തവര് നമ്മൾ നാമജപം തുടങ്ങുന്നതിന് മുന്നേ ശിഷ്യാഷ്ടകം ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് നാമാപരാധം ഈ ലിങ്ക് തന്നെ കേട്ടോ. 3 മണിക്ക് തുടങ്ങും, എല്ലാവർക്കും ചൊല്ലാം. 3 മണിക്കാ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. അപ്പൊ രാവിലെ 3 മണിക്ക് ആഡ് ആക്കിയിട്ടുണ്ടാവോ? ഏതിനാ? ഭാഗവത ഗ്രൂപ്പില് അറിയില്ല മാതാജി, എനിക്ക് അറിയില്ലല്ലോ, നോക്കേണ്ടി വരും മാതാജി. അത് അഡ്മിനോട് പറഞ്ഞാൽ മതി മാതാജി, അപ്പൊ ചെയ്തു തരും. ഹരേ കൃഷ്ണ. അപ്പൊ പറ്റുന്നവര് കയറിക്കോളാം, അല്ലാത്തവര് വീട്ടില് നാമജപിക്കും തുടങ്ങുന്നതിന് മുന്നേ ആ 10 നാമാപരാധം വായിച്ച് ശിഷ്യാഷ്ടകം ചൊല്ലാം. 10 നാമാപരാധം വായിക്കുക. പിന്നെ നമുക്ക് ശിഷ്യാഷ്ടകം ചൊല്ലാനും നാമാപരാധം വായിക്കാം. നമുക്ക് അമ്പലത്തില് മംഗളാരതില് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അറിയുന്നവര് പേര് തന്നു കഴിഞ്ഞാല് നിങ്ങൾക്കും ആ ക്യൂ ആണ്. ആദ്യം ശിഷ്ടാഷ്ടകം ചൊല്ലണം, പിന്നെ ശിഷ്ടാഷ്ടകം ചൊല്ലാം, എന്നിട്ട് 10 നാമാപരാധം ചൊല്ലി പിന്നെ നമ്മള് പ്രണാമ മന്ത്രം ചൊല്ലിയിട്ടാണ് വൈഷ്ണവ പ്രണാമം ചെയ്തിട്ടാണ് നമ്മൾ എന്ത് തുടങ്ങുന്നത്, നാമജപം തുടങ്ങുന്നത് എന്നും. അങ്ങനെ ഗ്രൂപ്പിലൊന്നിടും മാതാജി. ഏത് ഗ്രൂപ്പിലൊന്നിട്ടേക്കും മാതാജി. എനിക്ക് മനസ്സിലായില്ല, എന്ത്? ശിഷ്ടാഷ്ടകവും പിന്നെ നാമാപരാധവും എല്ലാം ഗ്രൂപ്പിൽ ഒന്ന് ഇട്ടേക്കോ ചൊല്ലാനായി. നമ്മൾ ഗ്രൂപ്പിൽ. മാതാജി ഏത് ക്ലാസ്സിലാ? ഞാൻ ലെവൽ 2 അല്ലേ? ലെവൽ 3 വരും. ലെവൽ 2 അവിടെ ലെവൽ 2 പറയാം, അവിടെ പറയാട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എന്നും ചൊല്ലാം, വെറുതെ ഗ്രൂപ്പിലിട്ടിട്ട് കാര്യമില്ല, എല്ലാവരും ചൊല്ലണം. അല്ല, ഉണ്ടെങ്കിലല്ലേ ചൊല്ലാൻ പറ്റും മാതാജി, നമുക്ക് അറിയത്തില്ല ഇപ്പോഴാണ് അതൊക്കെ. അതല്ല, നിങ്ങൾ പഠിക്കും, നിങ്ങൾക്ക് വരുന്നുള്ളത് പഠിക്കും. അല്ലാത്തവർക്കാണ് കൂടുതൽ പറഞ്ഞത്, നിങ്ങൾക്ക് ഗ്രൂപ്പിലിട്ട് തരാം. ശുദ്ധഭക്തി എന്നുള്ള ഇതെടുത്താൽ മതി, അതിലുണ്ട് ഗ്രൂപ്പില് പറഞ്ഞു തരാം കേട്ടോ. ചൊല്ലുമ്പോ ഒരു കാര്യം പ്രത്യേകം പറയാ. ചൊല്ലുമ്പോ നമ്മള് ഒരു ഇസ്കോണിന് ഒരു ട്യൂൺ ഉണ്ട്, അതിൽ ചൊല്ലി പോകണം നമ്മൾ കേട്ടോ. അത് നമ്മളേതായ രീതിയിൽ പോകുമ്പോ നമുക്കത് കേൾക്കുന്നവർ മറ്റുള്ളവർക്ക് ഭയങ്കര ഒരു ഇഷ്ടക്കേടാത്. പണ്ട് നമ്മളെ രാവിലെ നാമജപത്തിലുള്ള ഒരു പരാതി ആയിരുന്നത്. ചൊല്ലുമ്പോ നമ്മളേതായ രീതിയിൽ കുറെ അങ്ങനെ ചൊല്ലുമ്പോ അപ്പൊ ചിലർക്ക് അത് ഇഷ്ടാവില്ല. നമ്മൾ ദീക്ഷ എടുക്കുന്ന സമയത്തൊക്കെ ഇന്റർവ്യൂ ഒക്കെ ചെയ്യുമ്പോൾ ശരിക്കും മാറ്റി ചൊല്ലുമ്പോ അതൊക്കെ മൈനസ് മാർക്കിൽ പോകുന്നതാ. അപ്പൊ അത് കാരണം കൊണ്ട് എല്ലാവരും അത് ചൊല്ലി പഠിക്കുമ്പോ യൂട്യൂബിൻ്റെതും കൂടി പോസ്റ്റ് ചെയ്ത് തരുന്നുണ്ടാവും നമ്മള്. അപ്പൊ അത് വെച്ചിട്ട് പഠിക്കുക. കാരണം എന്നും നമ്മൾ ചൊല്ലിയാൽ മതി, അത് നമുക്കത് തന്നെ ക്ലിയർ ആവും. അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് ഭയങ്കര ഒരു, നമ്മളിപ്പോ മംഗളാരതി നമ്മളതൊന്നും കേട്ട് നമുക്ക് വേറെ രീതിയിൽ ചൊല്ലുമ്പോൾ നമുക്കത് ഇഷ്ടാവില്ലല്ലോ, സ്വാഭാവികമല്ല അത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അത് കേട്ട് ചൊല്ലി അതിന്റെ ഒപ്പം ചൊല്ലിയാൽ നമ്മൾ അത് തന്നെത്താനെ വരും നമുക്കതില്. നമ്മളൊക്കെ പാട്ട് പഠിക്കും, ശരിക്കും കീർത്തനങ്ങൾ പഠിക്കും. നമ്മള് കീർത്തനം ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം നിങ്ങളെ. പുതിയവർ കുറെ പേരുണ്ട്, അവർക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു 2-3 ബാച്ച് ഉണ്ട് കീർത്തനം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട്. കീർത്തനം ഗ്രൂപ്പിന്റെ ലിങ്ക് തരാം, ലെവൽ 2 തൊട്ടുള്ളവർക്ക് ലിങ്ക് തരാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കീർത്തനം മാതാജി പഠിപ്പിച്ചു തരും. പക്ഷെ ഒരു കാര്യം പറയുന്നുള്ളൂ, പഠിപ്പിക്കുമ്പോ നമ്മൾ പരമാവധി അതിലേക്ക് തന്നെ പോവാൻ നോക്കുക. 4 വരി പഠിക്കുകയാണെങ്കിൽ അത് മതി. പക്ഷെ ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ചൊല്ലാൻ സാധിക്കും. ഹരേ കൃഷ്ണ. 10 മാത്രമേ പറയുന്നുള്ളൂ.
മാതാജി ലെവൽ 4 അത് എല്ലാവർക്കും ഉണ്ട് മാതാജി അയച്ചു തരാം കേട്ടോ. ലെവൽ 2 കീർത്തനത്തിന്റെ മാതാജി ലിങ്ക് അയച്ചു. ഇത്രയും കാലമായിട്ട് എന്നെ കീർത്തന ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടില്ല മാതാജി. അല്ല, ഞാൻ ആഡ് ചെയ്യുന്നില്ല ആരെ, ഞാൻ ലിങ്ക് തരാന്നാ പറഞ്ഞത്. ലിങ്ക് തരാം എല്ലാവർക്കും. മാതാജി എന്നെയും കൂടി ഒന്ന് ഗ്രൂപ്പിൽ ആഡ് ചെയ്യണേ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ ഗ്രൂപ്പിൽ പഠിച്ചു കഴിഞ്ഞൊരു മുഴുവൻ ഇറങ്ങണം. അതിൽ ഇപ്പോൾ 200-300 പേര് ആ ഗ്രൂപ്പിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ഒരു പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചു കഴിഞ്ഞവർ മുഴുവൻ അതിലിരിക്കും. പുതിയവർ വരുമ്പോ അവർക്ക് ചൊല്ലാൻ ചാൻസ് കിട്ടില്ല. എന്നിട്ട് നമ്മൾ തന്നെ ചൊല്ലുമ്പോ പുതിയവർക്ക് അത് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് പഠിച്ചു കഴിഞ്ഞവർ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിയ ഇത്തിരി കൂടി നന്നായിരുന്നു. റിമൂവ് ചെയ്യൽ നടക്കുന്ന കാര്യമല്ല, കാരണം കുറെ പേരുണ്ടല്ലോ. അപ്പൊ അത് നല്ലത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ചാൻസ് കൊടുക്കുക, അവർ ചൊല്ലട്ടെ എന്ന് വിചാരിക്കുന്നു. അതാണ് അത് പറഞ്ഞു. എന്റെ അടുത്ത് പരാതി കുറെ വന്നിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ. കുറെ പേര് അത് കൊണ്ട് ചൊല്ലാതിരിക്കുന്നവരുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിനി പഠിച്ചല്ലോ, അപ്പൊ നമുക്കിനി തന്നെത്താനെ പഠിക്കാം ചൊല്ലി. ഞാന് ഈ 3 മണിയുടെ ഗ്രൂപ്പിൽ ചേർന്നിട്ട് ഹരേഷ മാത്രം ചെല്ലുമ്പോ നമ്മളെ ചെല്ലാനേ സമ്മതിക്കില്ല. ഓവർടേക്ക് ചെയ്ത് അവര് ചെല്ലും. അത് മനസ്സിലായി. ഞാനിപ്പോ മ്യൂട്ട് ചെയ്ത് തുടങ്ങി. അപ്പൊ ഓരോ ദിവസവും പുതിയ പുതിയ കീർത്തനങ്ങളെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അത് മാതാജി ആരെങ്കിലും ഉണ്ടോ ചോദിച്ച് ചൊല്ലിക്കുന്നുണ്ടല്ലോ. പ്രതിഭക്തി മാതാജിയുടെ അല്ല, അത് അവിടെ കുറച്ച് പരാതികൾ വന്നതിന്റെ ബേസിലാണ് ഇപ്പൊ കീർത്തനം ക്ലാസ് തന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയ ചെയ്യാനായിട്ട് പോണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ട കീർത്തനങ്ങൾ ഇതാണ്. അപ്പൊ അത് പറ്റാത്തത് കൊണ്ടാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നിങ്ങള് പുതിയവര് വരണമെങ്കിൽ ആദ്യം തന്നെ അല്ലാത്തവര് പോയാലാണല്ലോ നമുക്ക് അവരെ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടൊന്ന് മാറാം, അത് ചെയ്യാം. പിന്നെ നാമജപത്തിൽ ഞാനും കണ്ടു പ്രഭു, ഞാൻ ആദ്യം ചെയ്യണില്ല. ഇപ്പൊ ഞാൻ മ്യൂട്ട് ചെയ്ത് തുടങ്ങി എല്ലാവരും. ഞാൻ വിചാരിച്ചു വെളുപ്പിനല്ല എന്തിനാ വേണ്ടെന്ന് ചിന്തിച്ചു. പക്ഷെ ഇപ്പൊ ഒരാളുടെ മുന്നിൽ അടുത്ത ആള് ചൊല്ലി വരുന്ന കാരണം കൊണ്ട് പിന്നെ എല്ലാവരും അപ്പൊ എല്ലാവർക്കും പഠിക്കാനും പറ്റും, ചെയ്യാനും പറ്റും. നല്ലതല്ല. രാവിലെ തന്നെ നമ്മള് അത് ശരിക്കായതിന്റെ ഓർഡർ തന്നെ നമ്മൾ അങ്ങനെ പോണം. സമയം എന്തായി? നമ്മുടെ ലെവൽ 2 ക്ലാസ് ഒന്നും എടുക്കണ്ടാവില്ല അല്ലെ? 22 നമ്മളെ ഗുരുഅഷ്ടകം നമ്മൾ തുടങ്ങുന്നത് തന്നെ ഗുരുഅഷ്ടകത്തിൽ. അതായത് ഗുരുവിനെ പ്രണാമം ചെയ്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത് തന്നെ. ഇസ്കൊണ്ടായ ഒരു രീതി തന്നെ അങ്ങനെയാ. ഗുരുഅഷ്ടകം എന്ന് വെച്ചാൽ നമുക്ക് ഗുരുവിലൂടെ മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഗുരുവിനെ വന്ദിച്ചുകൊണ്ടാണ് നമ്മൾ ആ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ആ ദിവസത്തിൽ നമുക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മുഴുവനും ഇല്ലാതാക്കാനായിട്ട് നമ്മൾ ആരെ പ്രണമിക്കാണ്? രണ്ടാമത്തത് നരസിംഹ ഭഗവാനെ സർവ്വവിഘ്ന വിനാശനായിട്ടുള്ള ആ നരസിംഹ ഭഗവാനെ പ്രണമിക്കും. പിന്നെ അതിനുശേഷം ആ ദിവസം മുഴുവൻ ഭക്തിയിലൂടെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് കൃഷ്ണഭക്തി തരാനായിട്ട് തുളസി മഹാറാണിയെ പ്രണാമം ചെയ്യുന്നു. പിന്നെ അതിനുശേഷം പതിതന്മാരെല്ലാവരെയും നമ്മൾ എങ്ങനെയാണോ അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. ആര്? ചൈതന്യ മഹാപ്രഭു. ആ ചൈതന്യ മഹാപ്രഭുവിനെ പ്രണമിക്കുകയാണ് നമ്മൾ. എന്നിട്ട് നമ്മൾ നാമാപരാധം ചൊല്ലിട്ട് ജപം ചെയ്യണം. അപ്പൊ ആ ഒരു ദിവസം മുഴുവനും നമുക്ക് ഈ പറഞ്ഞ ഗുരുക്കന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി പോവാനായിട്ട് നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യണത്. ഒരു ദിവസം അപ്പൊ ഫസ്റ്റ് നമ്മൾ ഈ പറഞ്ഞ ഓർഡറിലായിരിക്കണം നമ്മളെല്ലാം ചെയ്യേണ്ടത്. അറ്റ്ലീസ്റ്റ് നമ്മൾ ശിക്ഷാഷ്ടകവും നാമാപരാധെങ്കിലും ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം ചൊല്ലണം ഡെയിലി. നമ്മൾ തുടക്കത്തിൽ തന്നെ ഫസ്റ്റ് തന്നെ ചെയ്തിട്ടായിരിക്കണം നമ്മളൊരു ദിവസം തുടങ്ങേണ്ടത്. ഹരേ കൃഷ്ണ മാതാജി. 3 മണിക്കുള്ള നാമജപത്തിലുണ്ടല്ലോ മാതാജി, എല്ലായിടത്തും ഓരോരോ മാല ചൊല്ലാൻ പറഞ്ഞാൽ മതി മാതാജി. ചിലർ 15-20 മിനിറ്റ് ഒക്കെ ചൊല്ലും മാതാജി. പിന്നെ ബാക്കിയുള്ളവർക്ക് സമയം കിട്ടാത്തത് അതുകൊണ്ടാ. എല്ലാരും ഓരോ മാല ചൊല്ലിട്ട് ഇറങ്ങിയാൽ എല്ലാവർക്കും സമയം കിട്ടും. ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഞാൻ മ്യൂട്ടാക്കി വെച്ചിട്ട് ഞാൻ ചെയ്ത മതി ഒന്നും വിചാരിക്കും ഇടയ്ക്ക്. കാരണം മതി മാതാജി. ഞാനും ഇപ്പൊ 2 മാല ജപിക്കുന്നുണ്ട് മാതാജി. പക്ഷെ എല്ലാരും ഒരു മാല വീതം ജപിച്ചാല് എല്ലാവർക്കും ചാൻസ് കിട്ടും മാതാജി. സോൾവ് ചെയ്യാം, നോക്കാം മാതാജി. നമുക്ക് ഹരേ കൃഷ്ണ മാതാജി. അത് മാതാജി ഒരിക്കൽ പറഞ്ഞാൽ മതി, അതിൽ കൂടുതൽ അങ്ങോട്ട് ആരും പോവില്ല. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ ചില സമയത്ത് നമ്മൾ നിർത്തിയാലും വേറെ ആരും ചൊല്ലില്ല മാതാജി. ചില സമയത്ത് നമ്മൾ തന്നെ കണ്ടിന്യൂ ചെയ്യും. ഹരേ കൃഷ്ണ. നോക്കാം നമുക്ക്. ചിലപ്പോ ഓണാക്കിയിട്ട് കേട്ടിരിക്കുന്നവരുണ്ടാവാം, ചിലർ ചൊല്ലുന്നവരുണ്ടാവാം. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ പലരും. കേട്ടാലും മതിയല്ലോ, നമുക്ക് മനസ്സിലായതല്ലേ. പക്ഷെ ചൊല്ലുന്നവര് ക്ലിയർ ആയിട്ട് ചൊല്ലാം. നമുക്ക് എപ്പോഴും നാമജപം ചെയ്യുമ്പോ നമ്മളെല്ലാം ഒരു മാതാജി, അത് ഞാൻ എന്നും ചോദിക്കണ്ടേ. ഒരു മാതാജി നാമം ജപിക്കുന്ന ഒരു മാതാജി ഇല്ലേ, പേരെന്താണ് വരുന്നത്? മാലില്ലാണ്ട് കൈ കൂപ്പിട്ട് സിന്ധു ദിവാകരൻ എന്താണെന്ന് തോന്നുന്നു. വിചാരിക്കാറുണ്ടെന്നു. മാതാജിയിലും ജപമാലില്ലേ? ഭാഗവതം ക്ലാസിന്റെ തൊട്ട് മുമ്പ് ഇരിക്കുന്ന മാതാജി അല്ലേ? അതെ അതെ. കൈകൂപ്പി ജപിക്കുന്ന മാതാജി.
അതെ, കൈകൂപ്പി ജപിക്കണം, അതാണ് എല്ലാവരും അടയാളം. മാതാജി പക്ഷെ ഞാൻ മാതാജി നാളെ ജപമാല ഞാൻ പറയാം ഇല്ലെന്നാണ് മാതാജി. ചോദ്യം. സിന്ധു എന്ന പേര്, സിന്ധു മാതാജി. അത് സിന്ധുവിന്റെ കൂടെ വേറെ എന്തോ ജപമാല ഉണ്ട്. ഇല്ലെന്നുള്ള ചോദിക്കണം മാതാജിനോട്. ജപമാല ഓക്കെ, നാളെ വേണ്ടതാണല്ലോ. ചോദിച്ചു. ഞാൻ വിചാരിച്ചു മാതാജി ഫുൾ ടൈം ചൊല്ലണ കൊണ്ടായിരിക്കും എണ്ണ അതെന്താ അറിയോ എടുക്കുന്നില്ലാത്ത. മാതാജി, ആ മാതാജിക്ക് ഒരു മാല കംപ്ലീറ്റ് ചെയ്യാൻ ടൈമില്ല. അല്ല, അത് സാരമില്ല. ശരിയാ. പക്ഷെ നാമം ജപിക്കാനായിട്ട് അത് മാത്രമേ ഞാൻ ചോദിക്കണം വിചാരിക്കുന്നു. കാരണം നാമജപം നമ്മൾ മാലയമല്ലല്ലോ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അതെന്തായാലും നമുക്ക് നോക്കാം. പിന്നെ വേറെ എന്താണ് പറയാനുള്ളത്? നമ്മളെ മംഗളാരത്തിന്റെ അറ്റൻഡൻസ് ഒക്കെ കുറഞ്ഞു വന്നോണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടാവുമല്ലോ എല്ലാവരും അല്ലേ? കാരണം വെച്ചാൽ പിന്നെ മഴയായതുകൊണ്ടാണെന്നുള്ളൊരു വിധയിലാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അതൊന്നും പറയാത്തത്. കാരണം നല്ല മഴയാണ് നാട്ടില്, എല്ലാവർക്കും ഭയങ്കര. പിന്നെ ഇപ്പൊ കർക്കിടക മാസം തുടങ്ങിയോണ്ട് നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട്, അതറിയുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടി ആയിരിക്കും എന്നുള്ള രീതി തന്നെയാണ് ഇപ്പൊ പോണത്. ഈ മാസം കൂടി, ജൂലൈ കൂടി കഴിഞ്ഞ് കിട്ടിയ പിന്നെ കുഴപ്പമില്ല. പിന്നെ അടുത്ത് തുടങ്ങും. ഇന്നിപ്പോ പക്ഷെ ആ 750 മാതാജി പേരിലധികം ഇപ്പോഴും ഉണ്ടായിരുന്നു ഗ്രൂപ്പിലുണ്ട്. മാതാജി. ഇന്ദിരാഭായി മാതാജിയാണത്. ഇന്ദിരാഭായി ദേ ഇപ്പൊ ഗ്രൂപ്പിൽ മ്യൂട്ട് ആയിട്ടിരിക്കുന്നുണ്ട് ആ മാതാജി. അപ്പൊ അത് കാരണം കൊണ്ട് അപ്പൊ എല്ലാവരും മംഗളാരതിയിൽ ഒന്ന് നോക്കാം, കയറാനായിട്ട് നോക്കാം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട് മാതാജി. എനിക്ക് ഇന്നലെ ബുക്ക് വന്ന് അപ്പൊ ആ പൈസ ഇപ്പൊ നമ്മൾക്ക് നമ്മുടെ കയ്യിൽ ഉള്ളതനുസരിച്ച് അടയ്ക്കാൻ പറ്റുമോ? ഇപ്പൊ ഇത്തവണ 1000, അടുത്ത ദിവസം പ്രാവശ്യം 2000 അങ്ങനെ അടയ്ക്കാമോ? മതി കേട്ടോ, മതി ഹരേഷ്ണ അങ്ങനെ അടയ്ക്കാം അല്ലേ? മതി കേട്ടോ. ഭാഗവതം ബുക്ക് വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ. ഇപ്പൊ വന്ന ബുക്ക് മുഴുവനും കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത ലിസ്റ്റ് ലൈവ് ഓഫ് ആക്കിയില്ല മാതാജി. ഓ ഹരേഷ്ണ